നമസ്കാരം ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം ആദ്യം പ്രധാന വാർത്തകളിലേക്ക് ലീഗ് മുഖപത്രം ചന്ദ്രികയ്ക്കായി പിരിച്ച കോടികൾ മുക്കി പരാതിയുമായി ജീവനക്കാർ കാണാതായത് രണ്ട് തവണ പിരിച്ച 16 കോടി വാർഷിക വരിസംഖ്യ ചന്ദ്രികയുടെ കണ്ണായ ഭൂമി വിറ്റത് ആരും അറിയാതെയെന്നും ജീവനക്കാരുടെ പരാതി കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പടയൊരുക്കം മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ ഇടി ഉൾപ്പെടെയുള്ള നേതാക്കൾ കുഞ്ഞാലിക്കുട്ടിയെ തള്ളി രാജിവെക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ ഭീഷണി കുഞ്ഞാലിക്കുട്ടിക്കെതിരായ വിമർശനങ്ങളെ പിന്തുണച്ച് കെ എം ഷാജി വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്ന് മുനീറിന്റെ ഒളിയമ്പ് മാനസാവധക്കേസിൽ രഖിലിന് തോക്ക് കൈമാറിയ പ്രതികളെ കൊച്ചിയിലെത്തിച്ചു നാളെ കോടതിയിൽ ഹാജരാക്കും പ്രതികൾ കുറ്റസമ്മതം നടത്തിയെന്ന് റൂറൽ എസ് പി കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കും കരിപ്പൂർ സ്വർണ്ണ കവർച്ചാ കേസ് അന്വേഷണ സംഘത്തെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ പ്രതികൾ പദ്ധതിയിട്ടെന്ന് പോലീസ് സംഭവത്തിൽ കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു സംസ്ഥാനത്തിന് 18607 പേർക്ക് കോവിഡ് 20108 പേർക്ക് രോഗമുക്തി ടി പി ആർ 13.87% സംസ്ഥാനത്ത് ആവശ്യമായ വാക്സിൻ നൽകാതെ കേന്ദ്രം നാളത്തെ വാക്സിൻ ഡ്രൈവ് പ്രതിസന്ധിയും 23-ാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ അടുത്ത വർഷം ഏപ്രിലിൽ പാർട്ടി കോൺഗ്രസ് നടത്താൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനം ടോക്കിയോ ഒളിമ്പിക്സിന് സമാപനം അടുത്ത ഒളിമ്പിക്സ് പാരീസിൽ ബജ്രംഗ് പൂനിയ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തി ഒരു സ്വർണവും രണ്ട് വെള്ളിയും ഉൾപ്പെടെ 7 മെഡലുകൾ നേടി ചരിത്രം രചിച്ച ഇന്ത്യ മെഡൽ പട്ടികയിൽ അമേരിക്ക മുന്നിൽ ലിയോണൽ മെസ്സി ബാഴ്സലോണ വിട്ടു വിടവാങ്ങൽ പ്രസംഗത്തിനിടെ പൊട്ടിക്കരഞ്ഞ് ലിയോണൽ മെസ്സി മുസ്ലിം ലീഗിൽ കെട്ടുകേൾവിയില്ലാത്ത സംഭവവികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയിട്ടുള്ളത് അതിൻ്റെ തുടർ ചർച്ചകൾ തുടർ ചലനങ്ങൾ ഈ മണിക്കൂറുകളിൽ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ ചർച്ചയിലേക്ക് നേരിട്ട് പോകുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ രണ്ട് റിപ്പോർട്ടുകൾ കൂടി നമുക്ക് കാണേണ്ടതുണ്ട് അതിനു മുൻപ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ഡോക്ടർ പ്രേംകുമാർ നിരീക്ഷകൻ അദ്ദേഹം നമുക്കൊപ്പം ഈ ഘട്ടത്തിലുണ്ട് അഡ്വക്കേറ്റ് പി എ സലീം കോൺഗ്രസ് നേതാവ് യൂസഫ് പടനിലം യൂത്ത് ലീഗിൻ്റെ മുൻ നേതാവാണ് ഒപ്പം ഡോക്ടർ പ്രേംകുമാർ നമുക്കൊപ്പം ആദ്യമേ റിപ്പോർട്ടിലേക്ക് പോകാം ചന്ദ്രിക പത്രത്തിനായി പിരിച്ച കോടികൾ മുക്കി രണ്ട് തവണ പിരിച്ച വാർഷിക വരിസംഖ്യ കാണാനില്ല എന്ന് ജീവനക്കാരുടെ പരാതി 2016-2017 പിരിച്ച 16 കോടിയും 2020 പിരിച്ച തുകയും കാണാനില്ല എന്നാണ് പരാതി ജീവനക്കാർ പരാതി നൽകിയത് മുസ്ലിം ലീഗ് നേതൃത്വത്തിനാണ് ചന്ദ്രികയുടെ ഫിനാൻസ് ഡയറക്ടറായി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നോമിനിയായ പി എം എ സമീർ ചുമതലയേറ്റത് മുതൽ പത്ര നടത്തിപ്പിൽ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ നടന്നെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ജീവനക്കാർ ലീഗ് നേതാക്കൾക്ക് നൽകിയ കത്തിലുള്ളത് ക്രമക്കേടുകളുടെ വിവരങ്ങൾ എണ്ണി എണ്ണി പറയുന്ന കത്തിൻ്റെ പകർപ്പ് കൈരളി ന്യൂസ് പുറത്തുവിട്ടു വരിസംഖ്യ ഇനത്തിൽ 2016-17 വർഷത്തിൽ പിരിച്ച 16 കോടി രൂപയും 2020 പിരിച്ച തുകയും കാണാനില്ലെന്ന് കത്തിൽ പറയുന്നു ചന്ദ്രികയുടെ പ്രസ് നവീകരിക്കുന്നതിനായി 4 കോടിയിലധികം രൂപ ഖത്തർ കെ എം സി സി നൽകിയിരുന്നുവെങ്കിലും പദ്ധതി അട്ടിമറിക്കപ്പെട്ടു ഈ പണവും ഫിനാൻസ് ഡയറക്ടറും സംഘവും തട്ടിയെടുത്തു വിവിധ ഘട്ടങ്ങളിലായി ചന്ദ്രികയുടെ പ്രവർത്തനങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പിരിച്ചിരുന്നു എന്നാൽ ഈ പണവും ചന്ദ്രികയിലേക്ക് എത്തിയിട്ടില്ല പി എഫ് ഇനത്തിൽ ജീവനക്കാരിൽ നിന്നും ശേഖരിക്കുന്ന കോടിക്കണക്കിന് രൂപയും പി എഫിൽ അടക്കാതെ തട്ടിയെടുത്തു ചന്ദ്രിക ആസ്ഥാനമന്ദിരം നിലനിൽക്കുന്ന കോഴിക്കോട്ടെ കണ്ണായ ഭൂമി ചുളുവിലക്ക് വിൽക്കാൻ നീക്കം നടക്കുന്നു നേരത്തെ കോടികൾ വിലമതിക്കുന്ന കോഴിക്കോട്ടെ രണ്ട് പ്രധാന സ്ഥലങ്ങളും കൊച്ചിയിലെ ഭൂമിയും നിസാര വിലക്ക് വിറ്റ് ചിലർ കമ്മീഷൻ കൈപ്പറ്റിയെന്നും കത്തിൽ പറയുന്നുണ്ട് നോട്ട് നിരോധന കാലത്ത് 10 കോടിയുടെ കള്ളപ്പണം ചന്ദ്രിക അക്കൗണ്ടിൽ നിക്ഷേപിച്ച കാര്യവും ചരിത്രത്തിലാദ്യമായി ചന്ദ്രികയുടെ ഓഫീസിൽ റെയ്ഡ് നടന്നതിനെ പറ്റിയുമൊക്കെ കത്തിൽ പരാമർശിക്കുന്നുണ്ട് ചന്ദ്രികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ തന്നെയാണ് മുസ്ലിം ലീഗിനെ വലിയ പ്രതിസന്ധിയിലാക്കിയത് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നോമിനിക്കെതിരെ ജീവനക്കാർ ലീഗ് നേതാക്കൾക്ക് നൽകിയ കത്ത് പുറത്തു വന്നതോടെ മുസ്ലിം ലീഗിലെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകും കോഴിക്കോട് നിന്നും പി വി കുട്ടൻ കഴിഞ്ഞ ദിവസം ചേർന്ന മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ നടന്നത് നാടകീയമായ രംഗങ്ങളാണ് മുയിനലി ഷിഹാബ് തങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിവെന്ന് ഭീഷണി മുഴക്കിയെങ്കിലും അത് വിജയിച്ചില്ല മുയിനലി ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ച യോഗത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെട്ടു മൊയിനലി തങ്ങളുടെ പാർട്ടി ആസ്ഥാനത്തെ വാർത്താ സമ്മേളനത്തിനു പിന്നാലെ തിരുവനന്തപുരത്തുനിന്ന് വീട്ടിലേക്ക് തിരിച്ച കുഞ്ഞാലിക്കുട്ടിയുടെ ഓരോ നീക്കങ്ങളും മുസ്ലിം ലീഗിലെ അസംതൃപ്തർ ഒറ്റക്കെട്ടായാണ് നേരിട്ടത് 9-അംഗ ഉന്നതാധികാര സമിതിയിൽ പിന്തുണ കിട്ടില്ലെന്ന് ഉറപ്പായതോടെ യൂത്ത് ലീഗിലെ വിശ്വസ്തരെ ഉപയോഗിച്ച് സമ്മർദ്ദമുണ്ടാക്കി പക്ഷേ അവയ്ക്കൊന്നും മണിക്കൂറു നേരത്തെ ആയുസ് പോലും ഉണ്ടായില്ല യോഗത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി രാജ്യഭീഷണി മുഴക്കിയതോടെ നേതാക്കൾ ഹൈദരലി തങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ടു
ഹൈദർ അലി തങ്ങൾ പാണക്കാട് റഷീദ് അലി തങ്ങളെ മധ്യസ്ഥതയ്ക്ക് ചുമതലപ്പെടുത്തിയതോടെ കുഞ്ഞാലിക്കുട്ടി വീണ്ടും പ്രതിസന്ധിയിലായി. ഉന്നതാധികാര സമിതിയിൽ റഷീദ് അലി തങ്ങൾ എത്തുന്നതുവരെ കുഞ്ഞാലിക്കുട്ടിയെ പിന്തുണച്ച പിഎംഎ സലാമും കൈയൊഴിഞ്ഞു. പാർട്ടിയിൽ പികെ കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം നിൽക്കുന്ന കെപിഎ മജീദ് പോലും കളം മാറി. പാണക്കാട് കുടുംബത്തെ ഒപ്പമിരുത്തി അപമാനിക്കരുതെന്ന് ഇടി മുഹമ്മദ് ബഷീർ തുറന്നടിച്ചു. മുഈൻ അലി തങ്ങൾക്കെതിരെ നടപടിയില്ലെന്ന് മാത്രമല്ല അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിക്കാനും യോഗം തീരുമാനിച്ചിരുന്നു. ചന്ദ്രികയിലെ ഫിനാൻസ് ഡയറക്ടർ ഷമീറിനെ നീക്കാനും തത്വത്തിൽ ധാരണയായി. ഷമീറിനെ പി കെ കുഞ്ഞാലിക്കുട്ടി നിയമിച്ചതാണെന്നായിരുന്നു മുഈൻ അലി തങ്ങളുടെ ആരോപണം. പുതിയ കടവ് റാഫിക്കെതിരെ നടപടിയെടുത്തതും കുഞ്ഞാലിക്കുട്ടിക്ക് തിരിച്ചടിയായി. അപമാനിതനായ കുഞ്ഞാലിക്കുട്ടിയുടെ നീക്കങ്ങൾ മുതിർന്ന നേതാക്കൾ കരുതലോടെയാണ് നിരീക്ഷിക്കുന്നത്. കൈരളി ന്യൂസ്, മലപ്പുറം. ചർച്ചയിലേക്ക് നേരിട്ട് പോയാൽ ഡോക്ടർ പ്രേംകുമാർ, അഡ്വക്കേറ്റ് പി എ സലീം, യൂസഫ് പടനിലം ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ഈ ഘട്ടത്തിൽ തത്സമയം ചേരുന്നു. അഡ്വക്കേറ്റ് പി എ സലീം, ലീഗിൻ്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവവികാസങ്ങളിലൂടെയാണ് ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഏറ്റവും ഒടുവിലാണ് ഈ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട് ചന്ദ്രികയിലുള്ളവർ തന്നെ മുൻ ജീവനക്കാർ ഉൾപ്പെടെ പരാതി നൽകിയതിൻ്റെ കത്ത്, അതിൻ്റെ പകർപ്പ് കൂടി പുറത്തു വരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ലീഗിൽ? ഒരു ദിനപത്രവുമായി ബന്ധപ്പെട്ട്, അത് ദേശാഭിമാനിയാണെങ്കിലും ഈഷ്ടമാണെങ്കിലും ജനീവമാണെങ്കിലും, ഒരു ദിനപത്രവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഇത്തരം വിഷയങ്ങൾ, അതിന് ഒരു അമിതമായ രാഷ്ട്രീയം ആ പത്രവുമായി ബന്ധപ്പെട്ട, ഒരു മാധ്യമ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയത്തിൻ്റെ നിറം നൽകുകയും അതിരു കവിഞ്ഞ രാഷ്ട്രീയ പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണ് കൈരളിയുടെ റിപ്പോർട്ടർ ആ നിലയിലേക്ക്, അത് മുസ്ലിം ലീഗിൻ്റെ ഒരു വലിയ ആഭ്യന്തര കലാപം എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇത് കേരളത്തിലെ ഏത് ദിനപത്രമാണെങ്കിലും സ്വാഭാവികമായ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആ പത്രത്തിൻ്റെ മാനേജ്മെൻറ്റും, അതൊരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയും ഇടപെടുകയും പരിഹാരം കാണുകയും ചെയ്യുന്നുള്ളത് ഒരു ഒരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൽ ഇത് വലിയ കലാപം സൃഷ്ടിക്കുന്നു എന്നുള്ള ഒരു വലിയ പ്രചരണം, അല്ലെങ്കിൽ ആ രീതിയിൽ ലീഗിൻ്റെ പിന്നെ പതിവ് സമവാക്യങ്ങൾ മാറുന്നു എന്ന രൂപത്തിലുള്ള ഒരു വലിയ മാധ്യമ പ്രചരണം, അത് ഈ നിലപാടുമായി ബന്ധപ്പെടുത്തി അങ്ങനെ കരുതാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് ചന്ദ്രിക പത്രത്തുമായി ബന്ധപ്പെട്ട് ചന്ദ്രിക പത്രത്തിൻ്റെ അഭിഭാഷകൻ, സ്വാഭാവികമായി അത് കേരളത്തിൽ നിയമസഭയിലാണെങ്കിലും പൊതുരംഗത്താണെങ്കിലും സജീവമായി ആ പത്രത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എന്താണ് അതിൻ്റെ നിയമപരമായ പ്രശ്നം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് ചന്ദ്രികയുടെ ലീഗൽ അഡ്വൈസർ ഒരു വാർത്താ സമ്മേളനം കോഴിക്കോട് ലീഗ് ഹൗസിൽ വിളിച്ചു കേട്ടത്. ആ വാർത്താ സമ്മേളനത്തിൽ യൂത്ത് ലീഗിന്റെ ഒരു നേതാവ് അദ്ദേഹം ഒരു വൈകാരികമായി പ്രതികരണം നടത്തിയതാണ് ഈ സംഭവവികാസങ്ങളും ഈ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദത്തിലേക്ക് വലിച്ചയച്ചത്. ഒരു കാര്യം യഥാർത്ഥത്തിൽ ഒരു കാര്യം അങ്ങക്ക് അറിയാവുന്നതാണ് എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ അങ്ങ് പറഞ്ഞതിൻ്റെ സമഗ്രമായ ചിത്രത്തിലേക്ക് വരാം. ഏതെങ്കിലും ഒരു നേതാവ് എന്നാണ് അദ്ദേഹം മുഈൻ അലി അങ്ങ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു നേതാവല്ല ആ സംഘടനയ്ക്ക്, ലീഗിന്, ലീഗ് അണികൾക്ക് മുഈൻ അലി എന്നതാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടത്. അതാണ് അതിൻ്റെ വസ്തുതയും. ഈ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയിൽ വന്നിട്ടുള്ളത്, അത് കണക്കുകൾ സഹിതം ഞാൻ അങ്ങയോട് പറയുകയാണ്. അത് 2016-2017 പിരിച്ച 16.5 കോടി രൂപയും 2020 പിരിച്ച കോടികളും കാണാനില്ല എന്നാണ് ലീഗ് നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ജീവനക്കാർ പറയുന്നത്. അത് 2017 മുതൽ ജീവനക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത PF അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. ജീവനക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത PF പോലും അക്കൗണ്ടിൽ അടച്ചിട്ടില്ല എന്നുള്ളത് എത്രത്തോളം ഗൗരവതരമാണ് എന്നുള്ളത് അങ്ങ് ഓർക്കുക. പത്രത്തിനായി ഗൾഫിൽ നിന്നും പിരിച്ചെടുത്ത വലിയ സംഖ്യകൾ സ്ഥാപനത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളത്, അത് ഇതിൻ്റെ ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ്. അങ്ങ് പറഞ്ഞത് ഏതെങ്കിലും ഒരു നേതാവ് എന്നാണ് മുഈൻ അലിയെക്കുറിച്ച്. അദ്ദേഹം ചന്ദ്രികയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ രേഖാമൂലം ചുമതലപ്പെടുത്തിയ ആളാണ് മുഈൻ അലി.
അദ്ദേഹം അവിടെ എത്തുന്നു അദ്ദേഹം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നു കാര്യങ്ങൾ അത്ര പന്തിയല്ല ഇവിടെ കുഴപ്പങ്ങളുണ്ട് എന്ന് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിലേക്ക് കടന്നു വന്ന് ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു അങ്ങനെ ലാഘവത്തോടെ കാണാനാകുമോ അതിനെ അല്ല അരുൺ തീർച്ചയായിട്ടും ലാഘവത്തോടെ കാണാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ള അരുണിന്റെ ചോദ്യത്തിന്റെ മറുപടി നമുക്ക് അങ്ങനെ കാണേണ്ടി വരും ഒന്ന് രണ്ട് വിഷയങ്ങളോ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ കേരളത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് അത് ഞാൻ പറഞ്ഞല്ലോ അത് രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമാണെങ്കിലും അല്ലെങ്കിലും ഒരു മലയാളത്തിലെ വലിയ ദിനപത്രങ്ങൾക്ക് പോലും ഇപ്പൊ ഈ കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളിയുണ്ട് ഇവിടെ മോയിനലിയുടെ ഒരു ഇടപെടലിനെ കുറിച്ചാണ് ഇവിടെ ഒരു പത്രത്തിന്റെ പത്രം നിലനിൽക്കുന്നതിനായി സർവൈവ് ചെയ്തതിനായി സ്ട്രഗിൾ ചെയ്യുന്ന വിഷയമല്ല അത് അതടക്കമുള്ള വിഷയങ്ങളെ കുറിച്ചാണ് മൊയ്നലി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു എന്റെ പിതാവ് നോക്കൂ ഈ അവസ്ഥയിലേക്ക് എത്തിയതിന് ആരാണ് കാരണക്കാരൻ കുഞ്ഞാലിക്കുട്ടിയാണ് 40 വർഷമായി ക്രയവിക്രയവും സമ്പാദ്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആരാണ് കുഞ്ഞാലിക്കുട്ടിയാണ് ആ ഏകചത്രാധിപതിയെ ചോദ്യം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് അതൊരു പത്രത്തിന്റെ ഇഷ്യൂ മാത്രമല്ല അതൊരു പത്രത്തിന്റെ കാര്യമായി മാത്രം നമുക്ക് ചുരുക്കി കാണാനും കഴിയില്ല ശ്രീ പി എ സലീം ഹലോ മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കൾ ഒരാളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായി ഒരുപാട് വിവാദങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുക മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ അത് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഏതായുസ് പ്രയോഗിക്കാൻ കഴിയുമോ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ കെ ടി ജലീൽ ശരി അത് ഫ്രീസ് ആയിട്ടുണ്ട് മുസ്ലിം വിരുദ്ധ മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയം പയറ്റുന്ന ആരെങ്കിലും അല്ല അത് പറഞ്ഞു ഞാൻ അങ്ങയിലേക്ക് വരാം ഡോക്ടർ പ്രേംകുമാർ ഇവിടെ കണ്ടതുപോലെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം അസാധാരണമായ സംഭവവികാസങ്ങളാണ് ഇതുവരെ കണ്ടിട്ടുള്ളത് വെച്ച് ലീഗ് രാഷ്ട്രീയത്തിൽ നടന്നിട്ടുള്ളത് അതിൻ്റെ ഏറ്റവും പുതിയ പരിണാമഗുപ്തിയാണ് ഈ പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചന്ദ്രികയിലെ തന്നെ ജീവനക്കാർ എഴുതിയിട്ടുള്ള കത്തിൻ്റെ പകർപ്പ് യഥാർത്ഥത്തിൽ പുറത്തു വന്നത് ചന്ദ്രിക എന്നുള്ളതൊരു ഇൻഡിക്കേഷൻ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് ലീഗ് രാഷ്ട്രീയത്തിൻ്റെ നട്ടലിന് കിട്ടിയ അടി എന്ന തരത്തിൽ ആടി ഉലഞ്ഞു നിൽക്കുകയാണ് ആ പ്രസ്ഥാനം പുറത്തുനിന്ന് ആരെങ്കിലും അല്ല ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് പരമാധ്യക്ഷൻ്റെ പരമോന്നത നേതാവിൻ്റെ അവർ കൺകണ്ട ദൈവമായി ആരാധിക്കുന്ന കുടുംബത്തിൽ നിന്നുള്ള ആൾ തന്നെയാണ് വന്നിട്ട് പറയുന്നത് കൊള്ളരുതാത്തവനാണ് അയാൾ എന്ന് അല്ല അരുൺ ഞാൻ അരുൺ എനിക്ക് ഇവരോട് പറയാം ഞാൻ വരാം ഞാൻ അങ്ങയിലേക്ക് വരാം ശ്രീ പ്രേംകുമാർ എന്തായിരുന്നു നിങ്ങളുടെ ചോദ്യം മാത്രം ഞാൻ കേട്ടില്ല ലാസ്റ്റ് സെന്റൻസ് മാത്രം ഒന്ന് പറയാമോ അതായത് പുറത്തുനിന്ന് ആരെങ്കിലും വന്നല്ല യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ആരോപണം യെസ് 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 അല്ല അത് എന്താ വെച്ചാൽ എല്ലാ ഇപ്പൊ തന്നെ ഇപ്പൊ ലീഗിന്റെ പ്രതിനിധി പറയണ്ടായി മുസ്ലിം ലീഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട് ലീഗിനോട് ദേഷ്യമുള്ളവർ എന്നുള്ളത് നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ ആരോപണം അതിജീവിച്ച ആളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ ആരോപണം ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അത് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്തത് ഇന്ത്യ വിഷൻ എന്നുള്ള ചാനലായിരുന്നു ആ ചാനലിന്റെ നേതാക്കൾ ആരായിരുന്നു ആരുടേതായിരുന്നു ആ ചാനൽ എന്നുള്ളത് ഞാൻ ഇവിടുന്ന് പിന്നെയും പറയേണ്ട ആവശ്യമില്ല പേര് പറയുന്നത് അദ്ദേഹത്തിന് എല്ലാവർക്കും വിഷമമാവുന്നുള്ളതുകൊണ്ട് അപ്പം അത് ശരിയല്ല അതായത് ലീഗിനോട് ദേഷ്യമുള്ള ആളുകളാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം അതായത് ഡോക്ടർ കെ ടി ജലീൽ പുറത്തുവിട്ടത് എന്തായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പാണക്കാട് സയ്യിദ് ഹൈദരാലി ഷിയാബ് തങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു വിളിപ്പിച്ചിരുന്നു എന്നുള്ള കടലാസാണ് ഇത് സത്യത്തിൽ ആരാണ് പുറത്തു വിടേണ്ടിയിരുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തായാലും പുറത്തു വിടില്ല നമ്മൾ ഇതുവരെ എല്ലാ ചോദ്യം ചെയ്യലുകളുടെയും വിവരങ്ങൾ അറിഞ്ഞിരുന്നത് മാധ്യമങ്ങളിലൂടെയായിരുന്നു മാത്രമല്ല എന്താണ് പറയുന്നത് എന്താ പറയാൻ പോകുന്നത് ഏത് കാറിലാണ് വരുന്നത് എവിടുന്നാണ് കയറുന്നത് സകല വിവരങ്ങളും ലൈവായിട്ട് കണ്ടിരുന്നതാണ് പക്ഷേ പാണക്കാട് സയ്യിദ് ഹൈദരാലി ഷിയാബ് തങ്ങളുടെ കേസിൽ ചന്ദ്രിക വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ ഈ വാർത്ത മാധ്യമങ്ങൾ മുക്കുകയായിരുന്നു തീർത്തും മുക്കുകയായിരുന്നു അങ്ങനെ മാധ്യമങ്ങൾ മുക്കിയ ഒരു വാർത്തയാണ് ഡോക്ടർ കെ ടി ജലീൽ പത്രസമ്മേളനം വിളിച്ചിട്ട് പുറത്തു പറയുന്നത് അല്ലാതെ അദ്ദേഹമായി ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു കാര്യവുമല്ല അതിനുശേഷവും കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന എങ്ങനെയാണ് നോക്കൂ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് ലീഗിനകത്തുള്ള പ്രശ്നങ്ങൾ സി പി എം മുതലെടുക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ് കെ ടി ജലീലിന്റെ ഉന്നമാര് എന്നാണ് അതായത് കൃത്യമായി നടന്ന ഒരു ഗവൺമെന്റൽ പ്രൊസീജർ പത്രങ്ങൾ സകല മാധ്യമങ്ങളും മുഖ്യ ഒരു സാധനം പുറത്തു പറയുകയാണ് ഡോക്ടർ കെ ടി ജലീൽ ചെയ്തിട്ടുള്ളത് അദ്ദേഹം എം എൽ എ ആണ് ലീഗിന്റെ മുൻ പ്രവർത്തകനാണ് നേതാവാണ് അതിന് മീഡിയയുടെ മുഴുവൻ ഡിസ്കഷൻ
ലീഗ് ഇങ്ങനെ ഒരു അഴിമതി നടത്തിയിട്ടുണ്ടോ, സൈദരലി ശിഹാബ് തങ്ങൾ ഇതിൽ ഇൻവോൾവ് ആണോ, പി കെ കുഞ്ഞാലിക്കുട്ടി ഇൻവോൾവ് ആണോ എന്നുള്ളതല്ല, മറിച്ച് ജലീലിന്റെ ഉദ്ദേശം എന്ത് എന്നുള്ളതാണ്. ഇദ്ദേഹം ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണോ എന്നുള്ളതാണ് ഞാനിത് പറയുന്നത്. മാധ്യമങ്ങളുടെ പക്ഷത്ത് നിന്ന് കിട്ടാവുന്ന പരമാവധി പ്രൊട്ടക്ഷൻ, പരമാവധി ലാളന ഈ ഇഷ്യൂവിൽ മുസ്ലിം ലീഗിനും അവരുടെ സമുദായത്തിനും കിട്ടുന്നുണ്ട് എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഇദ്ദേഹം പറയുന്നത് മീഡിയ വല്ലാതെ എന്താണ് ബ്ലോ അപ്പ് ചെയ്യാണെന്നുള്ളത്. പലപ്പോഴും ഇതിന്റെ ടൈറ്റിലുകൾ വളരെ പ്രധാനമാണ്. അരുണിന്റെ ഈ ഡിബേറ്റിന്റെ ടൈറ്റിൽ കനൽ അടങ്ങാതെ എന്നാണ്. നമുക്കറിയാം മലപ്പുറത്ത് കോഴിക്കോടുകാരെ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ് ബിരിയാണി, ഭയങ്കര ഇഷ്ടമുള്ളതാണ് ബിരിയാണി. ഏറ്റവും ടേസ്റ്റി ആവുക താഴെ ഭാഗത്ത് നല്ലോണം തീ കത്തുക, മുകൾ ഭാഗത്ത് അടച്ച് സീലിയിൽ വെച്ചിട്ട് മുകളിൽ നിന്നും തീ കത്തുമ്പോഴാണ്, അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് വരിക. പക്ഷെ നമ്മളാരും ഇതിന്റെ ഇടയിൽ പെട്ടുകെട്ടുന്ന പൂങ്കോഴിയുടെ അവസ്ഥ ആലോചിക്കാറില്ലല്ലോ. സത്യത്തിൽ ആ അവസ്ഥയിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇപ്പോൾ എന്ന് ഞാൻ പറയും. കേരളത്തിന്റെ വളരെ എഫിഷ്യന്റ് ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആണ് പി കെ കുഞ്ഞാലിക്കുട്ടി. പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആണ്. പല വിഷമ സന്ദർഭങ്ങളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്, മറ്റുള്ളവരെ എസ്പെഷ്യലി യു ഡി എഫിന്റെ ആളുകൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഈ തവണ മുകളിൽ പാണക്കാട് കുടുംബത്തിലെ ആളുകൾ എതിർപക്ഷത്തും താഴെ ഞാൻ പറയും കെ എം ഷാജിയും എം കെ മുനീറും അടക്കമുള്ളവരും കൂട്ടിന് കെ ടി ജലീലും കൂടെ ചേർന്നിട്ട് ശരിക്കും ഒരു ബിരിയാണി ചെമ്പിന്റെ ദമ്മിലിട്ട ഒരു ബിരിയാണി ചെമ്പിന്റെ അവസ്ഥയിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഞാനിത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. കാരണം ലീഗുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ട്രോള് പോലെയോ പരിഹാസം പോലെയോ ഒക്കെ എഴുതി കഴിഞ്ഞാൽ സാധാരണ അതിഭീകരമായ കളിയാക്കലുകളും തെറിവിളി എന്ന് നമ്മൾ പറയുന്ന പോലെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ തവണ കാണാനുള്ള ഒരു സവിശേഷം എന്താണെന്ന് വെച്ചാൽ ആ ആളുകളെല്ലാം വളരെ സൈലന്റ് ആണ്. അതായത് വലിയൊരളവ് വരെ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെയുള്ള ഒരു ഫീലിംഗ് വ്യാപകമായി വരുന്നുണ്ട്. മീഡിയയുടെ സകലവിധ സൈലൻസിങ് ട്രിക്സും ഉണ്ടായിട്ട് പോലും എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത് കൂടുതൽ ശക്തമാകാൻ പോവാണ്. ഇന്ന് നിങ്ങളുടെ വാർത്ത പറയുന്നത് പോലെ 16 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 10 കോടി എന്നുള്ളതായിരുന്നു, ഇപ്പൊ 16 കോടിയിലെത്തിയിരിക്കുന്നു. ഇവിടെ തന്നെ സംസാരിച്ച ലീഗിന്റെ പ്രതിനിധി പറഞ്ഞു എല്ലാ പത്രങ്ങളും ഇങ്ങനെയാണെന്ന്. സർ അങ്ങനെ പറയരുത്, എല്ലാ പത്രങ്ങളും ദേശാഭിമാനിയും ജനയുഗവും വീക്ഷണവും ഒന്നും ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ഇഡിയുടെ മുന്നിൽ കുറ്റാരോപിതരായി നിന്നിട്ട് മറുപടി പറയേണ്ടി വരാറില്ല. ഞങ്ങൾക്ക് വേണ്ടി പിരിച്ചെടുത്ത 16 കോടി രൂപ എവിടെ പോയെന്ന് അറിയില്ല എന്ന് ഈ പത്രങ്ങളിലെ പത്രപ്രവർത്തകരോ ജീവനക്കാരോ ഒന്നും വെളിവാക്കിയിട്ടില്ല ഇതുവരെ. ഇവരാരും ഇത്രയും മോശമായ ഒരു അവസ്ഥയിലെത്തിയിട്ടില്ല. സാമ്പത്തികമായി സർക്കുലേഷൻ വൈസ് പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷെ നിങ്ങളുടെ അവസ്ഥ പോലെയാണ് ബാക്കി എല്ലാ പത്രങ്ങളും എന്ന് പറയരുത്. ആ പത്രത്തിന്റെ ആളുകൾ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും. അതായത് ഈ ഇഡിയാണ് അന്വേഷണം നടത്തുന്നത്, കേരള പോലീസ് അല്ല. കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് പോയത് പിണറായി വിജയന്റെ കേരള പോലീസ് അല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നല്ല ഏജൻസി ആണെന്ന് ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളുകളാണ് ഇവർ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു എന്നുള്ളതുകൊണ്ട് ഡോക്ടർ കെ ടി ജലീലിന് നാട്ടിലിറങ്ങി നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല, നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല പാണക്കാട് ഹൈദരലി ശിഹാബ്ദങ്ങൾ കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളത് പോലും മുസ്ലിം ജനസമൂഹത്തിനും പ്രവാചകന്റെ കുടുംബവുമായി ബന്ധമുണ്ട് എന്നുള്ള സവിശേഷമായ ഒരു ഐഡന്റിറ്റിയുള്ള ഒരു കുടുംബത്തിലെ ഒരാൾ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ പോയി ഇരിക്കേണ്ടി വരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ വേദനിപ്പിക്കുന്നത് പോലെ തന്നെ അവരെ സ്നേഹിക്കുന്ന അവരെ ആദരിക്കുന്ന കേരളത്തിലെ മുഴുവൻ ആളുകളും എസ്പെഷ്യലി മലബാറിലുള്ള മുസ്ലിംസിനെയും ഹേർട്ട് ചെയ്യുന്ന സംഗതിയാണ്. അതിന് കാരണക്കാരനാവുന്നതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി സ്ട്രാറ്റജിക് ഫെയിലിയർ എന്ന് ഞാൻ പറയും. സ്ട്രാറ്റജിക് ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിന് പാർട്ടിക്കുള്ളിലും മൊത്തത്തിലും അനുഭവിച്ചേ മതിയാവുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, ഞാൻ അങ്ങയിലേക്ക് വരാം ശ്രീ പ്രേംകുമാർ. അതുപോലെ ഒരു ചെറിയ തിരുത്ത ഇക്കാര്യത്തിലുള്ളത്, അഡ്വക്കേറ്റ് പി എസ് അലിയും ലീഗിന്റെ പ്രതിനിധിയല്ല, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്. ലീഗുകാരെ നിരന്തരമായി ബന്ധപ്പെട്ട് പക്ഷേ ഈ കാര്യത്തിൽ അത് അവർ ഒരു സ്റ്റെപ്പ് ബാക്ക് ചെയ്തതുകൊണ്ട് ആ വേർഷൻ മുന്നണിയിൽ ഉൾപ്പെട്ടതുകൊണ്ട് ആ വേർഷൻ പറയാൻ അദ്ദേഹം കൂടി വന്നതാണ് എന്നതാണ്. അദ്ദേഹം ലീഗ് പ്രതിനിധി അല്ല എന്ന് ഞാൻ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ് താങ്കളെ. അതെ അതെ, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പിഴവ് വന്നതുകൊണ്ടാണ്, ഒരു പക്ഷേ മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഓർമ്മിപ്പിച്ചതാണത്. ഓക്കെ, യൂസഫ് പടനിലം, നേരത്തെ ഈ കത്വ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് താങ്കൾ ചർച്ചകളിൽ സജീവമായി ഇടം പിടിച്ചതും ഈ നടപടി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയതും. ലീഗിന്റെ ഒരു സംഘടനാ സംവിധാനം, അതിന്റെ ഒരു സ്ട്രക്ചർ ഏറെക്കുറെ അടുത്തു നിന്ന് അറിഞ്ഞ ആളാണ് താങ്കൾ. അതിനുശേഷമാണ് ഈ കത്തു അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് താങ്കൾ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സ്പിയറിലേക്ക് വരികയും ചെയ്തിട്ടുള്ള. പി കെ ഫിറോസ് അതിന് ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, വാദപ്രതിവാദങ്ങൾ, താങ്കൾക്കെതിരെ നടപടി അടക്കമുള്ള കാര്യങ്ങൾ. ഞാൻ ഈ പറഞ്ഞത് ലീഗിൽ നിലവിൽ എന്താണ് സംഭവിക്കുന്നത്?
മുസ്ലിം ലീഗിൽ ഇന്ന് ഏറ്റവും അനിത സാധാരണമായ നിരവധി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ പി സി സിയുടെ ഒരു നേതാവെന്ന നിലക്ക് അദ്ദേഹത്തിന് സലീം സാഹിബിന് വിവരം ലഭിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ അദ്ദേഹത്തിന് ബോധ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മനസ്സിലായി, അദ്ദേഹം ഈ വിഷയത്തിൽ ചർച്ചയിൽ ഇടപെട്ടപ്പോൾ പ്രാഥമികമായി അദ്ദേഹം പറഞ്ഞപ്പോഴും എന്താണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്ന് മനസ്സിലാവാത്ത തരത്തിൽ കാര്യങ്ങൾ മുമ്പേ അദ്ദേഹത്തിൻ്റെ എടുത്തേക്ക് വിവരങ്ങൾ എത്തിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നതായിരുന്നു കാലത്തെ ചർച്ച. ചരിത്രത്തിൽ ആദ്യമായി അനിത സാധാരണമായ ഒരു സംഭവമാണ് പാണക്കാട്. അതിന്റെ ഓഡിയോ എന്തോ പ്രശ്നമുണ്ട് പിസിയാൽ നിന്ന്, അതൊന്ന് കറക്റ്റ് ചെയ്യുക വളരെ പെട്ടെന്ന്. കാരണം അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് കൂടിയാണ്. ശ്രീ പി എസ് അലിയും നേരത്തെ സമാനമായ സാഹചര്യത്തിൽ, കാരണം ഇടയ്ക്കൊന്ന് സാങ്കേതികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് താങ്കൾ സംസാരിച്ചിരുന്നത് മുറിഞ്ഞു പോയിരുന്നത്. അപ്പോൾ ഈ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു വരികയായിരുന്നു. അപ്പോൾ ലീഗിൻ്റെ, മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയമുള്ളവർ ആ പാർട്ടിയെ തകർക്കാൻ വേണ്ടി സംഘടിതമായി ആസൂത്രിതമായി നടത്തുന്ന ശ്രമമാണ് ഈ നടക്കുന്നത് എന്ന് പറയുന്നിടത്ത് വെച്ചാണ് താങ്കൾ മുറിഞ്ഞു പോയത്, അങ്ങനെയാണോ? അല്ല, അരുണ്, അതെ, ഒന്ന്, എനിക്ക് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. രണ്ട്, ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിലെ പിന്നെ എല്ലാ മാധ്യമങ്ങളും വലിയ പ്രതിസന്ധി എഴുതുന്ന ഒരു കാലഘട്ടമാണ്. അത് ആമുഖമായി സൂചിപ്പിക്കുക എന്നുള്ളത് ഈ ചർച്ചയുടെ സത്യസന്ധമായ വിശകലനത്തിന് അനിവാര്യമായത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇവിടെ രണ്ടാമതായി ഡിവൈഫൈയുടെ നേതാവ് പ്രേംകുമാർ സൂചിപ്പിച്ച ഈ വിവാദവുമായി ബന്ധപ്പെട്ട വലിയ പ്രതീക്ഷകൾ അദ്ദേഹം വെച്ചു പുലർത്തുന്നുണ്ട്. ബിരിയാണി ചെമ്പിന്റെ ഒരു ഒരു സമ്മോഹനമായ പ്രതീക്ഷകളൊക്കെ അദ്ദേഹത്തിനുണ്ട്. എനിക്ക് ഞാൻ പിന്നെ അദ്ദേഹം അരുൺ ക്ലിയർ ചെയ്തതാണ്, ഞാൻ ലീഗിന്റെ പ്രതിനിധി ഒന്നുമല്ല. പക്ഷേ കേരള രാഷ്ട്രീയം പ്രേംകുമാറിനെ പോലും നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് ലീഗിന്റെ മുൻകാല ചരിത്രങ്ങളും ഇത്തരം പ്രശ്നങ്ങളും ഒക്കെയുള്ള അവരുടെ അതിജീവനത്തിന്റെ വഴികളെ കുറിച്ചുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വിനയപൂർവ്വം പറയേണ്ടി വരും, ആ ബിരിയാണി ചെമ്പിന് വേണ്ടി വെച്ച വെള്ളം വാങ്ങി വെക്കേണ്ടി വരും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇവിടെ മോയിനെ, അവിടെ വെച്ചാണ് എന്റെ ചർച്ച ഒന്ന് ബ്രേക്കായത്. മോയിൻ അലിയുടെ ഒരു പ്രതികരണം അതിനൊരു താൽക്കാലികമായ ഒരു വൈകാരിക തീവ്രതയിൽ നിന്നുണ്ടായതാണ്. സ്വാഭാവികമായും ഇവിടെ പ്രേംകുമാറിനെ സൂചിപ്പിച്ചത് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും പാണക്കാട്ട് കുടുംബത്തിന്റെ ഒരാത്മീയമായ ഒരു പശ്ചാത്തലം, അവരുടെ ഒരു വിശുദ്ധമായ ഒരു പാരമ്പര്യം, അതല്ലെങ്കിൽ വിവാദങ്ങളിൽ നിന്നൊക്കെ ഒരു ഒരു കൃത്യമായ അകലം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ജാഗ്രത പുലർത്തുന്ന ഒരു കുടുംബമാണ് എന്ന കാര്യത്തിൽ, അത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ്ദങ്ങളാണെങ്കിലും പാണക്കാട്ടെ ഏത് തങ്കന്മാരാണെങ്കിലും ഹൈദരലി ശിഹാബ്ദങ്ങളാണെങ്കിലും ആ കുടുംബത്തിന്റെ ഒരു ഒരു വളരെ സബ്ലൈമായ ഒരു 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 പശ്ചാത്തലമുണ്ട്. അത് പ്രേംകുമാറും അതിൻ്റെ അദ്ദേഹം മറ്റൊരു വ്യാഖ്യാനത്തിലേക്ക് വേണ്ടിയാണ് പറഞ്ഞെങ്കിലും ഞാൻ അതിനോട് യോജിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു അന്വേഷണം, അല്ലെങ്കിൽ സ്വാഭാവികമായും ഇത്തരം പരാതികൾ വരുമ്പോൾ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു മൊഴിയെടുക്കുക എന്നുള്ള ഒരു ഒരു സ്വാഭാവികമായ നടപടിക്രമം, ആ നടപടിക്രമം എന്ന് പറയുന്ന ഒരു പക്ഷേ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവസാനിക്കുന്നതായിരിക്കാം. പക്ഷേ അവിടെയാണ് മോയിൻ അലി തങ്ങൾക്കുള്ള ഒരാൾക്ക് ഇത്തരം ഒരു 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 നടപടി പോലും അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണ്, അത് ഒരുപക്ഷെ കുക്കപ്പ് ചെയ്തതാണോ, അതല്ലെങ്കിൽ ഒരു ഫേക്കായ കംപ്ലൈൻ്റ് ആണോ, അല്ലെങ്കിൽ ഇതൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടിക്രമങ്ങൾ ഇത്തരം കാര്യങ്ങളുണ്ടോ എന്നുള്ള ഒരു അത്തരം ഘടകങ്ങളൊന്നും വളരെ വൈകാരികമായി ചന്ദ്രികയുടെ അഭിഭാഷകന്റെ പത്രസമ്മേളനത്തിൽ അനുവാദമില്ലാതെ വന്ന് അദ്ദേഹം പ്രതികരിച്ചതാണ് നമ്മുടെ ഈ ചർച്ചയുടെ ഒരു ഒരു ക്രക്സ്. അതാണ് നിരവധി ഘടകങ്ങളിൽ ഒന്ന് അതുകൂടിയാണ്.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മുഹീനെതിരെ നടപടിയെടുത്തില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അതിനെക്കുറിച്ച് മറ്റു ഉപചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരും. അല്ല, ഇമ്മീഡിയറ്റ് കോസ് അതാണല്ലോ. നമ്മുടെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണ്. ഇത് മോഹിനി നേരത്തെ പിന്നെ അരുൺ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ ചന്ദ്രിക ദിനപത്രത്തിന്റെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് മോഹിനലി തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ശമ്പളവുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് തോന്നുന്നത് മോഹിനലി തങ്ങളെ മാത്രമല്ല എസ് ടി യുവിന്റെ നേതാവ് റഹ്മത്തുള്ള ഉൾപ്പെടെയുള്ള ആളുകള് ഹൈദരലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന് ശാരീരികമായ ചില പരിമിതികൾ ഉള്ളത് കൊണ്ട് ചുമതലപ്പെടുത്തിയതാണ്. അത് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അല്ല, ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹത്തിന്റെ പിതാവ് രേഖാമൂലം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതാണ്. അദ്ദേഹം ചന്ദ്രഗിരിയിൽ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ചില കുഴപ്പങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിന് കാരണക്കാരൻ ഇദ്ദേഹമാണെന്ന് മനസ്സിലാക്കുന്നു. അത് അദ്ദേഹം എന്ത് ചെയ്യുന്നു? അത് അദ്ദേഹം പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് പരിഹാരം കാണേണ്ടതല്ലേ? അത് ചർച്ച ചെയ്യേണ്ടതല്ലേ? പക്ഷെ ഇന്നലെ ലീഗ് ഉന്നതാധികാര സമിതി യോഗം എന്ന പേരിൽ കൂടിയ യോഗത്തിന് ശേഷം എന്താണ് ഉണ്ടായത്? എന്താണ് പറഞ്ഞത്? തെറ്റ് ബോധ്യപ്പെടുത്തി എന്നാണ്. ആ തെറ്റ് ബോധ്യപ്പെടുത്തി എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പറഞ്ഞതാണോ തെറ്റ്, അതോ ലീഗ് യോഗത്തിലേക്ക് ഈ ലീഗ് വാർത്താ സമ്മേളനത്തിലേക്ക് മുഹീൻ അലി കടന്നു വന്നതാണോ തെറ്റ്? ഏതാണ് തെറ്റതിൽ? ഇക്കാര്യത്തിൽ ഒന്നൊരു ക്ലാരിറ്റി വരുത്തിയിട്ടില്ല. അല്ല, അരുണേ, അരുൺ, ഒരു സംശയവും വേണ്ട. ലീഗിന്റെ ഉന്നതാധികാര സമിതി കുഞ്ഞാലിക്കുട്ടിയുടെ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് മോയിൻ അലി തങ്ങളുടെ നടപടി അനുചിതമാണെന്നും സംഘടനാ മര്യാദകൾക്ക് ഉചിതമായില്ലെന്നുള്ളത് കൃത്യമായി തീരുമാനമെടുക്കുകയും അപ്രോപ്രിയേറ്റ് ആയ ആക്ഷൻ വേണ്ടി ഹൈദരലി ശിഹാബ് തങ്ങളെ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നുള്ളത് അവരുടെ പൊസിഷൻ വളരെ ക്ലിയർ ആണ്. അത് കെ ടി ജലീൽ വ്യാഖ്യാനിക്കുന്ന പോലെ അല്ല. ലീഗിന് ലീഗിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്, സമീപനങ്ങളുണ്ട്. അതിനൊക്കെ കേരളത്തിലെ മറ്റ് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കാൾ വ്യത്യസ്തമായ രീതിയിലാണ് അവർ ഓരോ പ്രശ്നത്തെയും അഭിസംബോധന ചെയ്യുന്നതെന്ന് അതാണ് നേരത്തെ യൂസഫ് അടുത്തൊക്കെ അറിയാം. ലീഗിന്റെ രാഷ്ട്രീയം അതെ, എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവിടുത്തെ പ്രാദേശിക അംഗം പോലും അല്ലാതിരുന്ന റഫീഖിനെ പുറത്താക്കാൻ ഉന്നതാധികാര സമിതി യോഗം കൂടുകയും റഫീഖിനെ പുറത്താക്കുകയും ചെയ്തു. മറ്റു തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല. മറ്റു തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല. പത്രസമ്മേളനത്തിൽ പരസ്യമായി ആക്ഷേപിച്ച ആളെ പുറത്താക്കുന്നതിൽ എന്താണ് തെറ്റ്? നമുക്ക് ഇതിനകത്തൊക്കെ ഒരു കൃത്യമായ ഒരു ലോജിക് ആവണ്ടേ? ആ പാർട്ടിക്ക് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നടപടിയെടുക്കാനുള്ള അവകാശമില്ലേ? അവിടെ ആ പത്രസമ്മേളനത്തിൽ വളരെ മോശമായി ബിഹേവ് ചെയ്ത ഒരാൾക്കെതിരെ ലീഗ് നടപടിയെടുത്തെങ്കിൽ അതിൽ തെറ്റെന്താണ്? മോഹിനലി തങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, തങ്ങളുടെ പ്രവൃത്തി അനുചിതമാണെന്നും അത് ബോധ്യപ്പെട്ടെന്നും കൃത്യമായ നിലപാട് ലീഗ് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ക്ലാരിറ്റി ഇല്ല. ആ ലീഗ് യോഗത്തിലേക്ക് മുഹീൻ അലി ആ പത്രസമ്മേളനത്തിലേക്ക് വിളിക്കാതെ കടന്നു വന്നതാണോ തെറ്റ്, അതോ കുഞ്ഞാലിക്കുട്ടിയെ ഈ ഇക്കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞതാണോ തെറ്റ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല. അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് തിരുത്താൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ ആ ഒറ്റ സ്റ്റേറ്റ്മെന്റ് തീർന്നു. മറ്റുള്ള ഉപചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ ലീഗ് ഒരു ക്ലാരിറ്റിയും നൽകിയിട്ടില്ല. ക്ലാരിറ്റിയുടെ പ്രശ്നമില്ലല്ലോ. തെറ്റ് പറ്റി എന്നുള്ള ബോധ്യപ്പെട്ടെന്നും ബോധ്യപ്പെടുത്തി എന്നുള്ളതും അങ്ങനെ ഒരു നിഗമനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഉന്നതാധികാര സമിതി എത്തി എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യമായ ഒരു മര്യാദ നമുക്കുണ്ടാവേണ്ടേ? നമ്മൾ അതില് അതാണ് അവിടെയാണ് പ്രശ്നം. അതാണ് ഈ പ്രേംകുമാറിന്റെ പ്രതീക്ഷ ബിരിയാണിയുടെ മണം അദ്ദേഹം ഇപ്പോഴേ ആസ്വദിക്കുകയാണ്. അതുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നത് എനിക്ക് ലീഗിനോടുള്ള ഒരു അമിതമായ ശബ്ദത്തിൽ എന്തോ സാങ്കേതികമായ പ്രശ്നങ്ങൾ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ശ്രീ യൂസഫ് പറഞ്ഞില്ല, താങ്കൾ ഒരിക്കൽ കൂടി അതായത് നേരത്തെ സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നതാണ് വിവാദങ്ങൾ. ആ വിവാദങ്ങള് ഈ രീതിയിലേക്ക് ഓക്കെ പറഞ്ഞത് പൂർത്തിയാക്കിക്കോളൂ ശ്രീ സലീം. അല്ല, ഈ രീതിയിലേക്ക് വലിച്ചിഴക്കുമ്പോഴാണ് എന്റെ വിയോജിപ്പുകൾ വരുന്നത്. അതിൽ കെ ടി ജലീൽ കാണുന്ന മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ആയുധമായി സി പി എം കാലങ്ങളായി കാത്തുവെച്ച് അതുകൊണ്ടാണല്ലോ കെ ടി ജലീലിനെതിരെ കേരളത്തിന്റെ ഉന്നത നീതിന്യായ ബോർഡം വളരെ കൃത്യമായി മന്ത്രിസ്ഥാനത്ത് തുടരാൻ അദ്ദേഹം യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ട് പോലും അവസാന നിമിഷം പിണറായി വിജയൻ സ്വന്തം ചിറകിനുള്ളിൽ സംരക്ഷിക്കാൻ
കെ ടി ജലീലിനെ സംരക്ഷിച്ചതിന്റെ കാരണവും ഈ ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ കുന്തമുനയായി കെ ടി ജലീലിനെ എല്ലാ കാലത്തും ഉപയോഗപ്പെടുത്തുകയും ഇനി ഭാവിയിലും ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴും അതിനെ വ്യാഖ്യാനിക്കാനും ഉപയോഗപ്പെടുത്താനുമുള്ള കെ ടി ജലീലിന്റെ ആ ഒരു ഒരു പ്രസക്തിയാണ് ഇപ്പോഴും കെ ടി ജലീലിനെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒരു ഒരു ഇടതുപക്ഷ നിലപാടില്ലാത്ത പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് സങ്കല്പങ്ങൾക്ക് ചേരാത്ത അല്ല ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോഴും അടിസ്ഥാനപരമായി അവിടെ നിൽക്കുകയാണ് ശ്രീ പി എ സലീം. കാരണം ജലീലും ലീഗുമായുള്ള ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സ് നമ്മൾ കുറെ നാളായി കാണുന്നതാണ്. അവരിങ്ങനെ കൊണ്ടും കൊടുത്തും വാദപ്രതിവാദങ്ങൾ ഓരോ കാലഘട്ടത്തിലും കൃത്യമായുണ്ട്. പക്ഷേ ഇവിടെ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു പുതിയ ആരോപണം ഉന്നയിച്ചതല്ലോ, ഇവിടെ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു പുതിയ ആരോപണം ഉന്നയിക്കുകയോ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളോ അല്ല യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ അങ്ങയിലേക്ക് വരാം. അവിടെ അതാണ് ഇപ്പോഴും അടിസ്ഥാനപരമായ പ്രശ്നം നിലനിൽക്കുന്നത്. ഉള്ളിൽ നിന്ന് തന്നെ ഇക്കാര്യത്തിൽ പ്രബലമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ശ്രീ യൂസഫ് പറഞ്ഞിലും. അതായത് താങ്കൾ നേരത്തെ പറഞ്ഞ പാതി വഴിയിൽ മുറിഞ്ഞു പോയതാണ് ഇത്. ഇതിന്റെ സംഘടനാ സംവിധാനത്തിൽ യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ എന്താണ് സംഭവിച്ചു വരുന്നത് എന്നതിനെ കുറിച്ച്? സാധാരണ പാണക്കാട് സയ്യിദ് ഹൈദരലി ഷിഹാബ് തങ്ങൾ ഒരു തീരുമാനം എടുത്താൽ അത് അന്തിമ ഓവറാണ്. സാധാരണ മുസ്ലിം ലീഗിന്റെ ചരിത്രം അതാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അനിത സാധാരണമാണ്. അത് ഒരിക്കലും നമ്മൾക്കറിയാമല്ലോ, മുസ്ലിം ലീഗിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. പാണക്കാട് തങ്ങളുടെ അന്തിമ വാക്കുകളാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനങ്ങളായി പുറത്തു വരാറുള്ളത്. ഇന്ന് ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, കുറച്ച് കാലമായി, അതാണ് മൊയ്നലി തങ്ങൾ, ഹൈദർ തങ്ങൾ, എൻ്റെ പഴയകാല എൻ്റെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ സമിതിയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ദേശീയ ഉപാധ്യക്ഷനാണ് മൊയ്നലി തങ്ങൾ. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു 40 കൊല്ലമായി മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ ഫണ്ടും കൈകാര്യം ചെയ്യുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്, അതിന് കണക്കില്ല. ഇത് തന്നെയാണ് ഞാനും ഹൈദർ തങ്ങളുടെ മകൻ മൊയ്നലി തങ്ങളുമായിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കത്തുവാ കേസുമായി ബന്ധപ്പെട്ട് ഈ പണത്തിന് കണക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോയി കണ്ടത്. അദ്ദേഹത്തോട് പറഞ്ഞു ഇതിൻ്റെ ഒരു ക്ലാരിഫി കറക്റ്റ് ചെയ്യണം എന്ന്. അത് അദ്ദേഹത്തിൻ്റെ സംരക്ഷണ വലയത്തിലുള്ള കുറേ രാഷ്ട്രീയ യുവജന പ്രസ്ഥാന നേതാക്കന്മാരുണ്ട്, ഘടകങ്ങളിലെ നേതാക്കന്മാരുണ്ട്, ഇവരൊക്കെ സംരക്ഷിച്ച വലിയൊരു മാഫിയ സംഘമാണ് ലീഗർ നിയന്ത്രിക്കുന്നത്. അതിനെതിരെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന മണിക്കെട്ടലാണ് ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നത്. അതാണ് ഹൈദർ അലി തങ്ങളുടെ മകൻ ഒരു വലിയ ബോംബ് പൊട്ടിച്ചു. പക്ഷേ ഇപ്പം ഉണ്ടായത് നേരത്തെ നിങ്ങൾ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ കേവലം ഒരു ഗുണ്ടേ, നമുക്ക് ഇന്ത്യ വിഷന്റെ അക്രമ കേസ്, മുനീർ സാഹിബിനെ ആക്രമിച്ച കേസ് ഉൾപ്പെടെ എയർപോർട്ടിലുണ്ടായിരുന്ന സംഭവങ്ങളേതായാലും നമുക്കറിയാം. അന്നലെ കേസിലെ ഒരു തെരുവ് ഗുണ്ടായെന്നെങ്കിലും വേണമെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാം. അങ്ങനെയാണത്ര ഒരു ക്രിമിനൽ, പക്കാ ക്രിമിനൽ. അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരാളാണ്. ഞാനൊക്കെ ലീഗിൻ്റെ പല പരിപാടിയിലും അവിടെയൊക്കെ പങ്കെടുക്കുന്നത് ആ ആസ്ഥാനവുമായി ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും നന്നായി എനിക്കറിയാം. ഒരു അക്രമ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾക്ക് ഉപരി ഒന്നുമില്ല. അദ്ദേഹം ഇങ്ങോട്ട് വന്ന് ആരെയാണ് വെല്ലുവിളിച്ചത്? മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാന മന്ദിരത്തിലാ സംഭവം. നേരത്തെ അരുൺ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷന് ചന്ദ്രികയിലെ ജീവനക്കാർ ഒരു പരാതി കൊടുക്കുകയാണ്. ഈ ചന്ദ്രികയിൽ മുഴുവൻ ക്രമവിരുദ്ധമായ പ്രവർത്തനം നടക്കുന്നു. നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് ആ വാർത്ത. ആ കത്തുമായി ബന്ധപ്പെട്ട ജീവനക്കാരെ കത്ത് കോടികളുടെ തിരിമറിയാണ്. ഞാൻ പറഞ്ഞല്ലോ, കത്തുവാ കേസ്, റോഹിങ്കൻ ഫണ്ട്, പ്രളയ ഫണ്ട്, ഇനി നയാ ദിശ നയാ രാഷ്ട്ര എന്ന് പറഞ്ഞിട്ട് എം എസ് എഫിൻ്റെ ഏറ്റവും അവസാനമായി 1.5 കോടിയുടെ കഥയാണ്. അതിൻ്റെ ഫണ്ട് എവിടെ പോയെന്നറിയില്ല. നിരവധി ഫണ്ടിൻ്റെ കഥകൾ ഞാനൊക്കെ മടുത്തിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, മൊയ്നലി തങ്ങൾ ഹൈദർ തങ്ങളുടെ മകൻ എന്നോട് പറഞ്ഞതാണ്. അന്ന് പറഞ്ഞു ഇതിന് ആര് ചോദ്യം ചെയ്യും, ആത്മാർത്ഥമായി ചോദ്യം ചെയ്യുന്നതിന് സ്ഥാനം നഷ്ടപ്പെടും. ഞാൻ മുസ്ലിം ലീഗിൻ്റെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ദേശീയ നിർവാഹസമിതി അംഗത്വം രാജിവെച്ചാണ് ഞാൻ ഇക്കാര്യം ജനങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴും നോക്കൂ, കോഴിക്കോട്ടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 69 ലക്ഷം രൂപ ഫ്രീസായി കിടക്കുകയാണ്. 69 ലക്ഷം രൂപ ആയി വന്നു പ്രവർത്തികൾ നടന്നിട്ടുണ്ട് ഖത്തറിൽ നിന്ന് തിരിച്ചിട്ട് കുഞ്ഞാലിക്കുട്ടിയുടെ മകനാണ് ഏൽപ്പിച്ചത്. പക്ഷെ ആ ഫണ്ട് ഇവിടെ എത്തിയില്ല. അത്രേ പറയുന്നത് നമ്മളാകില്ല. ചന്ദ്രികരെ ജീവനക്കാർ അവർ കൊടുത്ത ഏറ്റവും പരാതി, ഹൈദരലി തങ്ങൾ കൊടുത്ത പരാതി, അതാണ് മെയിനായി തന്നെ പറഞ്ഞത്. ഒരുപാട് ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ ഐക്യങ്ങൾ സംഘടന കുറെ നാളായി നടക്കുന്നു. അത് കുഞ്ഞാലിക്കുട്ടിയുടെ യുഗത്തിൽ സംഭവിച്ചതാണ്. അതാണ് കെ ടി ജലീൽ പറഞ്ഞത്. തങ്ങൾക്കെതിരെ നടപടി എടുക്കാനായി വലിയ വലിയ പൊട്ടലുകൾ മുസ്ലിം ലീഗിന് വരാൻ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇതിന് നിസ്സാര സംഗതിയല്ല. തങ്ങൾ ഹൈദരലി തങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞ നിങ്ങൾക്കറിയത്, തങ്ങൾക്ക് ഈ സംഗതികളൊന്നും അറിയില്ല. സംഘടനാ തലത്തിൽ നമുക്കറിയാം മുസ്ലിം ലീഗിന്റെ പാർട്ടി അങ്ങനെയാണ്. തീരുമാന പ്രസിഡന്റാകും, ചെയർമാനാക്കും പല സംഘടന സ്ഥാപനങ്ങളിലും ഒക്കെ. പക്ഷെ അവരൊക്കെ അതിന്റെ വിശ്വാസത്തെ പുറത്താൽ തന്നെ ഇവരിതിന് മുമ്പിൽ മുന്നിൽ അങ്ങ് നിൽക്കുകയാണ്. ഇവരുടെ മറ പിടിച്ചിട്ട് കോടിക്കണക്കിന് രൂപയുടെ തിരുമറിനാണ്. അസഹ്യമായവയാണ് പാണക്കാട് ഹൈദരലി തങ്ങളുടെ മകൻ കോഴിക്കോട്ട് പത്രസമ്മേളനം ഞങ്ങൾ കേൾക്കുന്നു. ഏറ്റവും തെറ്റിദ്ധാരണ അദ്ദേഹം പറഞ്ഞല്ലോ, അന്ന് ദേശ മുഹമ്മദ് ഷാ വക്കീൽ പറഞ്ഞു അതിനോട് ഒന്നിച്ച് വന്ന് തങ്ങൾ ഒന്നിരുന്നു ഇരുന്ന് തങ്ങൾക്ക് അവസരം കിട്ടി തങ്ങളൊക്കെ പറഞ്ഞു. ഒരു വലിയ ചോദ്യം പാണക്കാട് ഹൈദരലി തങ്ങൾ അസുഖമായി കോഴിക്കോട് ആശുപത്രി കിടക്കുകയാണ്. അദ്ദേഹം വേദനിക്കുകയാണ്.
നിങ്ങൾ നോക്കണം പാണക്കാട് തങ്ങളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു വാക്ക് പറയാൻ ആളില്ല. കുഞ്ഞാലിക്കുട്ടി വരുന്നത് കോഴിക്കോട്ടെ ഒരു തെരു ഉണ്ടത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. യോഗത്തിലുണ്ടായ വാർത്ത പുറത്തു വന്നല്ലോ. എന്തൊരു വിരോധാഭാസമാണ്! ഇതിനൊക്കെ ന്യായീകരിക്കാതെ കോൺഗ്രസിന്റെ പ്രതി വന്ന് നിൽക്കാതെ വലിയ വേദന കൂടുതലാണ്. അദ്ദേഹം ഇതിനൊക്കെ പഠിച്ചിട്ടില്ല. അദ്ദേഹത്തെ അതറിയാത്തതെന്ന് അദ്ദേഹം പറയുക. അദ്ദേഹം ആരോ പറഞ്ഞു ചേർത്ത് പറയുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം വ്യക്തിയാണ് കേട്ടോ, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാർട്ടി ചരിത്രത്തിൽ ഏറ്റവും വലിയ മൂല്യസ്തുതി അതാണ്. ചന്ദ്രികയിലെ ഓരോ സംഭവം റഹീം ഏച്ചേരി മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. റഹീം ഏച്ചേരിയുടെ കുടുംബം ചന്ദ്ര റഹീമിന്റെ മകൻ ഷാനവാസ് നികുതി ഒക്കെ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ അസുഖങ്ങളൊക്കെ മഹാനായ കെ ഈസായി തന്റെ സ്വത്ത് കൊടുത്ത ചന്ദ്രിക ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ ബാബക്കിട്ടങ്ങളുടെ വീടും പറഞ്ഞ പണയത്തിലാക്കിയാണ് ബിൽഡിംഗ് ഉണ്ടാക്കിയത്. എനിക്കറിയണ്ടേ അവിടുത്തെ ഭൂമി വിറ്റു അറിയാതെ പാലക്കാട് തങ്ങളുടെ നേതൃത്വത്തിൽ അതിന്റെ ചെയർമാൻഷിപ്പിൽ നടക്കുന്ന ഒരു പ്രിന്റർ പബ്ലിഷൻ കമ്പനിയാണത്. പക്ഷെ തങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടത് ആരിൽ നിന്നാണ്? അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനിൽ നിന്നാണ്. അതിനൊരു തങ്ങൾ പറഞ്ഞത് കോടികളിൽ വിറ്റിയിരിക്കുന്നു. ഇപ്പൊ കേൾക്കണ്ടേ രണ്ട് സ്ഥലം എടുത്തിരിക്കും. ഒന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ മകന്റെ പിന്നെ അതാ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടിയുടെ മകന്റെ പേരിലാണെന്ന് പറഞ്ഞു. ആ ചന്ദ്രികയുടെ വിധി എടുത്ത സ്ഥലത്തിൽ പല സ്വത്തുക്കളും വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതെ, അതുമായി ബന്ധപ്പെട്ട പരാതി അടക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡോക്ടർ പ്രേംകുമാർ, ഇവിടെ യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫ് തന്നെ അവകാശപ്പെടുന്ന പോലെ ഒരു ക്രൈസിസ് മാനേജർ എന്ന നിലയിൽ അവതരിക്കുന്ന ആപത് ബാന്ധവനായ കുഞ്ഞാലിക്കുട്ടി, അത് അദ്ദേഹം യു ഡി എഫിൽ അത് പാർട്ടിയിലാണെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടി തീരുമാനിക്കുന്നതും ആഗ്രഹിക്കുന്നതും പാർട്ടി നടപ്പാക്കുക, അത് പാർട്ടിയുടെ തീരുമാനമാകുക, പാണക്കാട് തങ്ങൾ അത് പ്രഖ്യാപിക്കുക, മൂന്നര പതിറ്റാണ്ടിലധികമായി നടന്നു വന്നിരുന്ന കീഴ്വഴക്കത്തിന് യഥാർത്ഥത്തിൽ ഇവിടെ ഇളക്കം സംഭവിക്കുകയാണോ? ആ അർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ലീഗിനുള്ളിൽ തന്നെ സംഭവിക്കുന്നുണ്ടോ? ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനെപ്പറ്റി വിശദീകരിക്കാതിന്റെ മുമ്പ് ആദ്യം എനിക്ക് അഡ്വക്കേറ്റ് പി എ സലീമിനെ പരിചയമില്ലാതിരുന്നത് കൊണ്ടാണ് അറിയാതെയാണ് ഞാൻ ലീഗ് പ്രതിനിധി എന്ന് പറഞ്ഞു പോയത്. ക്ഷമ ചോദിക്കുന്നു. പക്ഷെ എന്തായിരുന്നാലും പുള്ളി എന്നെ പറ്റി ഡിവൈഎഫ്ഐ നേതാവെന്ന് പറഞ്ഞ് എനിക്ക് ശരിക്കും രസിച്ചിരിക്കുന്നു. കാരണം സമാനമായ സാഹചര്യം എന്ന് ഞാനും അദ്ദേഹം ഓർമ്മിച്ചാതെ എനിക്ക് പ്രശ്നമൊന്നുമില്ല ഡിവൈഎഫ്ഐ എടുത്താൽ, പക്ഷെ ഡിവൈഎഫ്ഐക്കാർ പ്രശ്നം ഉണ്ടാക്കും. എന്താവട്ടെ, അത് നമുക്ക് ടേക്ക് ഇറ്റ് ലൈറ്റ്. പിന്നെ പക്ഷെ ഇദ്ദേഹം ശരിക്കും കോൺഗ്രസ്സുകാരനാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. കാരണം പറഞ്ഞത് രമ്യ ഹരിദാസും ഒന്ന് രണ്ടു പേരും കൂടെ ബിരിയാണി കഴിക്കാൻ കയറി. ഒരു ഡെലിവറി ബോയ് വീഡിയോ എടുക്കുന്നു, അത് ആളുകൾ സ്വാഭാവികമായിട്ടും ഷെയർ ചെയ്യുന്നു. പൊളിറ്റിക്കലായിട്ട് ഒരു മൈലേജ് കിട്ടുന്ന സാധനം ഷെയർ ചെയ്യുന്നു. പക്ഷെ പിറ്റേഴ്സുള്ള പ്രചരണം എന്തായിരുന്നു വെച്ചാൽ, എന്തിനാണ് ഇവൻ വീഡിയോ എടുത്തത്, എന്തിനാണ് നിങ്ങൾ ഷെയർ ചെയ്തതെന്നായിരുന്നു. കെ ടി ജലീലായിട്ട് കേസൊന്നും കൊടുപ്പിച്ചിട്ടില്ലല്ലോ, കൊടുത്തിട്ടില്ല. ഒരു കൊച്ചിയിലുള്ള ഒരു യുവാവാണ് കേസ് കൊടുത്തത്. ഹൈക്കോർട്ടാണ് ഉത്തരവിട്ടത്. ഇ ഡി ആണ് നോട്ടീസ് കൊടുത്തത്. ആ നോട്ടീസ് മീഡിയ വഴി കാണാതിരുന്ന നോട്ടീസ് കെ ടി ജലീൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് നിങ്ങൾ കെ ടി ജലീലിന്റെ പിന്നാലെ പറഞ്ഞത് കൊണ്ടോ അദ്ദേഹം അഴിമതിക്കാരനാണ് കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു കാര്യവുമില്ല. ഇതൊരു ഫാക്റ്റാണ്. ഈ ഫാക്റ്റിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി അരുൺ ചോദിച്ച കൃത്യമായ ചോദ്യത്തിലേക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും നല്ല ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആണ് കുഞ്ഞാലിക്കുട്ടി, യാതൊരു സംശയവുമില്ല. ലീഗിനുള്ളിലെ പ്രശ്നങ്ങൾ, യു ഡി എഫിനുള്ളിലെ പ്രശ്നങ്ങൾ, യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള സംഗതികൾ വലിയ വിശാലമായ അർത്ഥത്തിൽ കേരളത്തെ എന്താ പറയുക, കമ്മ്യൂണൽ ആയിട്ടുള്ള ഡയറക്ഷനിലേക്ക് മുസ്ലിം സമൂഹം പോകുന്നതിൽ തടഞ്ഞു നിർത്താൻ പറ്റിയിട്ടുള്ള വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് അദ്ദേഹത്തിന്റെ ചുവടുകൾ പിഴച്ചു തുടങ്ങുന്നു. ഈ സ്ട്രാറ്റജിസ്റ്റുകളായിരുന്നാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, പിഴച്ചാൽ ഒരിടത്ത് പിഴച്ചാൽ പിന്നെ പിഴച്ചുകൊണ്ടേയിരിക്കും. കാരണം സ്ട്രാറ്റജിയിൽ എടുക്കുന്ന ഡിസിഷൻസിനെ നിങ്ങൾക്ക് പൊളിറ്റിക്കലി ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അത് ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം ആധികാരികമല്ല പറഞ്ഞു കേൾക്കുന്ന ഒരു ഗോസിപ്പ്, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പോലും അന്വേഷണങ്ങൾ വന്നിരുന്നു, അദ്ദേഹം ബി ജെ പി നേതാക്കന്മാരെ കണ്ട് തീർത്തു എന്നൊക്കെയാണ്. എനിക്കറിയില്ല, ഞാൻ അത് ആരോപണമായിട്ടൊന്നും പറയല്ല. പക്ഷേ അഥവാ അത്തരം ഒരു കാര്യം കൂടെ വെളിച്ചത്ത് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, പൊളിറ്റിക്കലി ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഏതാണ് പ്രശ്നം? സ്ട്രാറ്റജി പൊളിഞ്ഞു കഴിഞ്ഞാൽ, സ്ട്രാറ്റജി എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ, ഫെയിൽഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി നടപ്പിലാക്കിയ ആൾ ട്രാപ്ഡ് ആവും. ആ അവസ്ഥയിലാണ് ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി. അതാണ് ഞാൻ ബിരിയാണിയുടെ ഉപമ പറഞ്ഞത്. മുകളിലും താഴെയും തീയായിട്ട് അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ബിരിയാണിയുടെ അവസ്ഥയാണെന്ന് പറഞ്ഞത്. അല്ലാതെ എനിക്ക് ബിരിയാണി കഴിക്കാൻ പോതിയിട്ടൊന്നുമല്ല. കേരളത്തിൽ എൽ ഡി എഫിന് ഇപ്പൊ എന്തായിരുന്നാലും ലീഗിന്റെ ബിരിയാണി കഴിച്ചിട്ടൊന്നും വേണ്ട, യാതൊരു കാര്യവുമില്ല. കേരളത്തിലെ പൊളിറ്റിക്കൽ കോൺടെക്സിൽ വന്നിട്ടുള്ള മറ്റൊരു മാറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നുണ്ട്. സാധാരണ 5-5 വർഷം കൂടുമ്പോൾ യു ഡി എഫും എൽ ഡി എഫും കൂടെ മാറി വന്നിരുന്ന ഏകദേശം തുല്യ ബലത്തിൽ നിന്നിരുന്ന ഒരു രാഷ്ട്രീയ സമവാക്യമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. അത് മാറിക്കഴിഞ്ഞു. അതാണ് ഈ പ്രതിസന്ധിയുടെ ഒന്നാമത്തെ കാരണം. ഈ തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയും കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രി ആവുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇനിയും കാര്യങ്ങൾ അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്. ഇടതുപക്ഷത്തിനോ കേരളത്തിനോ ലീഗിന്റെ ബിരിയാണി കഴിച്ചിട്ട് കഴിയേണ്ട ആവശ്യമില്ല. കോൺഗ്രസിന് പക്ഷേ അതിന്റെ ആവശ്യമുണ്ട് സർ.
കോൺഗ്രസിന് ആവശ്യമുണ്ട് ലീഗിന്റെ ബിരിയാണി കഴിക്കണം. ആ ബിരിയാണിയാണ് ഇപ്പൊ കരിഞ്ഞ അടി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശ്രദ്ധിക്കാൻ അത് നന്നാക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞാൽ നല്ലത്. ഇനി വളരെ ചുരുക്കിയിട്ടേ, ഇത് ചന്ദ്രികയുടെ പറ്റിയിട്ട് ലീഗ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഒരാൾ കയറിയതല്ലോ. പാലാരിവട്ടത്തിൽ പാലം ഉണ്ടായിരുന്നു, ആ പാലം പൊളിഞ്ഞു വീണിരുന്നു. അതിന്റെ അതുമായി ബന്ധപ്പെട്ട് കിട്ടിയ കാശ് മണി ലോണ്ടറിങ് എന്ന് നിയമം വിവക്ഷിക്കുന്ന രീതിയിൽ ചന്ദ്രികയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്ന് കേസ് വരുന്നു. ആ കേസിനെ പറ്റി ഹൈക്കോടതി, ആ സംഭവത്തെ പറ്റി ഹൈക്കോടതിയുടെ ഡയറക്ഷൻ വരുന്നു. ഇ ഡി എൻക്വയറി സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനെ പറ്റിയിട്ടാണ് കെട്ടിയിൽ വിശദീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് പ്രസ് മീറ്റ് നടത്തുന്നത്. പിന്നെയും കൂടുതൽ കൂടുതൽ റിവലേഷൻ, കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കെ എം ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനൊക്കെ നമുക്കറിയാം കെ പി എ മജീദിന്റെ റെസ്പോൺസിൽ ആ വ്യത്യാസമുണ്ട്. എം കെ മുനീർ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കൂടുതൽ കൂടുതൽ ശബ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മൊത്തത്തിൽ കാര്യങ്ങൾ ദയനീയമായി വരികയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോ നിങ്ങളുടെ വാർത്തയിൽ പറയുന്നു പി എം എ സമീറിനെ അതിന്റെ ചാർജിൽ നിന്ന് മാറ്റുന്നു. എനിക്കറിയാം പി എം എ സമീറിനെ പേഴ്സണലി, വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു കമ്പനി സെക്രട്ടറിയാണ്. ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന ആളാണ്. അദ്ദേഹത്തിന് പ്രൊഫഷണലി ഒരു കാരണവശാലും ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായ കാര്യത്തിൽ കൂട്ടു നിൽക്കാൻ പറ്റില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരുടെയെങ്കിലും ഇൻസ്റ്റിഗേഷനിലായിരിക്കണം, വേറെ ആരെങ്കിലും നിർബന്ധത്തിലായിരിക്കണം. ഇനി മൊത്തം കാര്യങ്ങളെ ഞാൻ കാണുക, ഐ യു എം എൽ ഇംപ്രൂവ് ചെയ്യുന്നു എന്നുള്ള മട്ടിലാണ്, വെളിച്ചം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. ഒന്ന്, പണക്കാട് കുടുംബത്തിന്റെ കൊടപ്പനക്കൽ തറവാടിന്റെ ആ ഒരു റിലീജിയസ് ഓറ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, മതപരമായിട്ടുള്ള നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്ന പ്രവാചക കുടുംബവുമായുള്ള ബന്ധം എന്നുള്ളതിനെ ആദരിക്കുന്നു കേരളവും മുസ്ലിം ലീഗും ഇപ്പോഴും. രണ്ടാമത്തത്, പുതിയ തലമുറ ശബ്ദമുയർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നു. ഈ ചാനൽ ഡിസ്കഷന് പോലും നിങ്ങൾക്ക് ഒരാളെ കിട്ടുന്നില്ല എന്നുള്ളത് അതിന്റെ പോസിറ്റീവ് സൈനായിട്ടാണ് ഞാൻ കാണുന്നത്. അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്നു. ഇപ്പം ഇവിടെയുള്ള യൂസഫ് പടനിലം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ അതിനകത്തുണ്ടായിരുന്ന ആളാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ അതിനുള്ളിലുള്ള ചെറുപ്പക്കാർ അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്നു. അതേപോലെ രാഷ്ട്രീയമായിട്ടുള്ള ഏകാധിപത്യം ഉണ്ടല്ലോ, ഒരാൾ തന്നെ എല്ലാ കാര്യങ്ങളും, ഞാൻ നിയമസഭയിലേക്ക് മത്സരിക്കണം തീരുമാനിക്കണം നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, രാജിവെക്കണം തീരുമാനിക്കുന്നു രാജിവെക്കുന്നു, ലോക്സഭയിലേക്ക് പോകണം വിചാരിക്കുമ്പോൾ ലോക്സഭയിലേക്ക് പോകുന്നു, ഇന്ന് കല്യാണമുണ്ട് എന്നാൽ കല്യാണത്തിന് പോകാം, ചർച്ചയ്ക്ക് പോകണ്ടെന്നുള്ളപ്പോൾ അങ്ങനെ തീരുമാനിക്കുന്നു, പിന്നെ തിരിച്ച് പിന്നെയും നിയമസഭയിലേക്ക് വരണം വിചാരിക്കുന്നു. ഒരാൾ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്ന അവസ്ഥക്കെതിരെ എന്നാണോ ഏത് പാർട്ടിയിലായിരുന്നാലും സ്വരമുയരുന്നത്, ശബ്ദമുയരുന്നത്, അവിടുന്ന് അങ്ങോട്ട് ആ പാർട്ടി നന്നാവും, മുസ്ലിം ലീഗ് നന്നാവണം, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ പുരോഗതിക്ക് ആവശ്യമാണ്, മുസ്ലിം സമൂഹം വഴിതെറ്റി അക്രമത്തിന്റെ ഭീകരവാദത്തിന്റെ വഴികളിലേക്ക് പോവാതിരിക്കാൻ വളരെ നല്ലതാണ്, അങ്ങനെ വളരെ ചരിത്രപരമായ ഒരു ഒരു ഉത്തരവാദിത്വം നടത്തിയിരുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ രീതിയിൽ നിന്ന് മാറിപ്പോയതിന്റെ ബഹളങ്ങളാണ് കേൾക്കുന്നത്. ഇത് നന്നായി വരട്ടെ, ഇത്തവണയും ഇദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി പഴയതുപോലെ വിജയം കാണില്ല എന്നാണ് വിചാരിക്കുന്നത്. അത് മുസ്ലിം ലീഗിനും മുസ്ലിം സമൂഹത്തിനും യു ഡി എഫ് രാഷ്ട്രീയത്തിനും നല്ലതായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പോലും അതിഭീകരമായിട്ട് ഇതിനകത്ത് ഇടപെടുകയോ കുഞ്ഞാലിക്കുട്ടിയെ ഡിഫെൻഡ് ചെയ്യുകയോ ചെയ്യാതിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഡ്വക്കേറ്റ് പി എ സലീം, അത് വളരെ നിർണായകമായ ഒരു പോയിന്റ് അല്ലേ? പ്രത്യേകിച്ച് പൊതുസമൂഹത്തിന്റെ വോട്ട് വാങ്ങി ജയിച്ചും ഭരിച്ചും പോകുന്ന ലീഗ് അവകാശപ്പെടുന്നത് പോലെ ലീഗിന്റെ അവകാശവാദമാണ് ഒരു ഉത്തരവാദിത്വപ്പെട്ട പാർട്ടിയാണ് തങ്ങൾ എന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പൊതുസമൂഹത്തോട് കാര്യങ്ങൾ തുറന്നു പറയാൻ കൂടുതൽ ക്ലാരിറ്റി വരുത്താനുള്ളൊരു ഒരു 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 ധാർമ്മികമായ ഒരു നിലകൂടി അവർ സ്വീകരിക്കേണ്ടതല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ചന്ദ്രികയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണോ അതോ ഇ ഡിയുടെ അന്വേഷണമാണോ എന്നതൊക്കെ ഇക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതല്ലേ? രണ്ടാമത്തെ കാര്യം ഈ കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട്, അങ്ങക്ക് തന്നെ അറിയാമല്ലോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അവരുടെ സൈബർ അണികൾ പോലും യൂത്ത് വിങ് പോലും വലിയ അളവോളം കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങളാണ് തോൽക്കാൻ കാരണം, നിങ്ങൾ ഏകാധിപതിയെ പോലെ പ്രവർത്തിച്ച ആളാണ്, തോന്നിയത് പോലെ നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദുര്യോഗം വന്നത് എന്നടക്കം വിമത ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഇതൊക്കെ ഒരു പുതിയ സംഭവ വികാസമാണ്, ഇതിനെ എല്ലാം ചേർത്ത് നമുക്ക് വായിക്കേണ്ടതല്ലേ? യെസ്, ആ ഒടുവിൽ എന്തോ സാങ്കേതികമായ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടായിട്ടുണ്ട്, അത് പരിഹരിക്കും എന്ന് നമുക്ക് കരുതാം. ശ്രീ യൂസഫ് പടനിലം, ഇതിപ്പോൾ ഈ നടപടി എന്നുള്ളത് നിങ്ങളുടെ ഇത്ര കാലത്തെ ലീഗിൽ ഉണ്ടായിരുന്ന കാലത്തെ പരിചയം വച്ച് കഴിഞ്ഞ ദിവസത്തെ വാർത്താസമ്മേളനം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞത് ലീഗ് ചന്ദ്രികയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്തോ എന്ന് സാദിഖ് അലി തങ്ങളോട് ചോദിക്കുന്ന സമയത്ത് ഇല്ല, അക്കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തില്ല, നടപടി എന്നൊരു കാര്യത്തിൽ വേഗമായിട്ട് അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തോ എന്ന് ചോദിച്ചാൽ എടുത്തു, എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചാൽ എടുത്തിട്ടുമില്ല. എന്ത് ചെയ്തു,
പരമാധ്യക്ഷനെ ചുമതലപ്പെടുത്തി ഇക്കാര്യത്തിൽ തുടർ നടപടികൾക്ക് വേണ്ടി. അപ്പോൾ പൂർണ്ണമായും കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. സമസ്ത പോലും അക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അവിടെ ദൂത് അയച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾ കടന്നു വന്ന ഈ കാലഘട്ടത്തിനിടയിൽ ഇതാദ്യമാണോ അതോ നേരത്തെയും ഉണ്ടായിട്ടുണ്ടോ? എന്താണ് കാണേണ്ടത്? മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു അനിത സാധാരണമായ സംഭവം ഉണ്ടായിട്ടില്ല. പാലക്കാട് സയ്യിദ് ഹൈദരലി ഷിഹാബ് തങ്ങൾ രോഗാതുരനായി കിടക്കുന്ന സമയമാണ്. അദ്ദേഹത്തിന്റെ മകൻ വന്നിട്ടാണ് ഒരു വേദന പങ്കുവെക്കുന്നത്. ഇത് അസഹ്യമാണ്. ഇത് ഈ കുഞ്ഞാലിക്കുട്ടിയെ നേരിൽ കണ്ടു ഹൈദര തങ്ങളുടെ മകൻ മുയിനെ തങ്ങൾ വീട്ടിൽ പോയി കടത്താൻ പറഞ്ഞത്. ഇത് അടിയന്തരമായി പരിഹരിക്കണം. തങ്ങൾക്ക് ഇതുമായി ബന്ധമില്ലല്ലോ, അദ്ദേഹം ഇതിന്റെ ചെയർമാനാണ് എന്നതുകൊണ്ട് തന്നെ അതിന് ഉത്തരവാദിത്തം വഹിച്ചവരാരാണോ അവരാ ഉത്തരവാദിത്തം നിർവഹിച്ചേ മതിയാവും എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് തങ്ങൾ പോകുന്നത്. പക്ഷെ തങ്ങൾ കേൾക്കുന്നത് വീണ്ടും നോട്ടീസ് വരിക രീതിയുടെ. നിങ്ങൾ നോക്കൂ, പാലക്കാട്ടേക്ക് ഇന്നേ വരെ ഒരു സാധാ തെറ്റിക്കേട്ടില്ലോ. ഒരു സാധാരണ ഒരു സമൻസ് ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ ലോക്കൽ പോലീസ് നിന്നോ ഒരു സമൻസ് വരാത്ത ഇപ്പോഴത്തെ കറകളഞ്ഞ വ്യക്തിത്വത്തിലൂടെ മകളാണ് അവിടെ ഇന്ന്. ആ മനുഷ്യർ അദ്ദേഹത്തിന്റെ അതിൽ ഏറ്റവും ആദരണീയനായ ഏറ്റവും സീനിയറായ ഒരു ഉരുത്താരത്ത് നിൽക്കുന്ന അവർക്കൊക്കെ തങ്ങൾ തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം അത്തരം ആദരവ് നോക്കിയിട്ടാണ് ഹൈദരലി തങ്ങൾക്ക് ഒരു ഇ ഡി നോട്ടീസ് വരികയാണ്. ഇത് അദ്ദേഹത്തിന്റെ മകൻ പോയി കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. നിങ്ങൾ നോക്കൂ, അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തങ്ങൾ തയ്യാറായത്. പറഞ്ഞിട്ട് ഇനി കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ നിൽക്കിയത് ഇപ്പൊ ഏതായാലും തീരുമാനം മാറ്റിയത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പാണക്കാട്ട് രാവിലെ യോഗം ചേർന്നല്ലോ, പീരന്മാരൊക്കെ ഇരുന്ന് പാണക്കാട്ട് യോഗം ചേർന്നു. യോഗം ചേർന്നിട്ട് ആ യോഗത്തിൽ തീരുമാനം നടപടി എടുക്കേണ്ട എന്ന് തന്നെയാണ്. എന്നിട്ടോ തങ്ങൾ ചീത്ത പറഞ്ഞ തങ്ങൾ അസഭ്യം പറഞ്ഞ അയാൾക്കെതിരെ സസ്പെൻഷൻ, അയാൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോയിട്ടുണ്ടോ എന്നത് വേറെ കഥ. അപ്പൊ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് ഇത് അനിത സാധാരണമായി വന്നതുകൊണ്ട് ഇനി ഇവിടെ നമ്മൂട്ട് ചില ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇതുവരെ പൂച്ചക്കാരും മണികെട്ടും കുഞ്ഞാലിക്കുട്ടിയുടെ വലിയ അപ്രമാദിത്തായി. കുഞ്ഞാലിക്കുട്ടി പറയുന്നവർക്കാണ് സീറ്റുകൾ പരിഗണനകൾ പ്രയോജനങ്ങളൊക്കെ എത്രയെത്ര നേതാക്കന്മാരാണ് ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മഹാനായ ധനാരി ശ്രീമൻസ് ശേഖായി അദ്ദേഹത്തിന്റെ മാധ്യമമായി അനുബന്ധ സംഭവങ്ങൾ അദ്ദേഹത്തെ നിഷ്കരണം മുസ്ലിം ലീഗിന്ന് വിളിച്ചറിയായിരുന്നില്ല. മുസ്ലിം ലീഗിന്റെ ചരിത്ര സത്യത്തിൽ അന്നത്തെ ഒക്കെ ആ ഒരു പോരാട്ടത്തിന്റെ സമയത്ത് നല്ല ബോധ്യമുണ്ട്. നമുക്ക് എത്രയോ ഉന്നതരായ നേതാക്കന്മാർ കോഴിക്കോട്ട് ഡി മുഖക്കരത്തായി, ഡി രൺസായി, നിങ്ങൾക്കറിയാം കെ എസ് ആയി, ഈ സ്ഥലത്ത് ചന്ദ്രികയുണ്ടല്ലോ, അത് തലശ്ശേരിയിലെ പ്രിയപ്പെട്ട കെ എസ് ആയി. നേരത്തെ അദ്ദേഹം നമുക്കറിയാം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലുള്ള ശ്രീനിവാസന്റെ വ്യക്തിത്വമാണ്. കെ എസ് ആയി നിസ്വാർത്ഥനാണ്. ലീഗിന്റെ ഇന്ന് കാണുന്ന പലയിടത്തെ സ്ഥാപനങ്ങളിലേക്കും ഏറ്റവും കൂടുതൽ ഫണ്ട് സംഭാവന നൽകിയത് ഈ ചന്ദ്രികയുടെ ബിൽഡിംഗ് ആയി നിൽക്കുന്ന സ്ഥലം കെ എസ് ആയിട്ട് സ്ഥലമായിരുന്നു. അറിയണ്ടേ ഇത്രയേറെ ഈ സംഘടനക്ക് വേണ്ടി സേവനം ചെയ്ത് ഇനി ഇവരൊക്കെ കൊടുത്ത സമയം ഇവരൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടേ ലീഗിന്റെ പേര് കപ്പോ കണ്ടു തന്നെ പറഞ്ഞു. നിങ്ങൾക്ക് 69 ലക്ഷം രൂപയാണ് യുപിയിലെ ദേശീയ പ്രസിഡന്റ് വീട്ടിലിരിക്കാം. പി കെ തിരോപ്പാണ് അതിന്റെ പള്ളിയിൽ നിന്ന് ജുമാ മിസ്റ്റേക്ക് ഇവർക്ക് പാർട്ടിയിരിക്കുന്നതിനെ പറ്റി യാതൊരു ഉൾപ്പെടില്ല. ഇവരുടെ ജീവിത രീതി അങ്ങനെയാണ്. നിങ്ങൾ നോക്കോ ചോർക്കലില്ല, ഓർഡിറ്റിംഗില്ല ഒരു സമയം. അതാണ് പ്രതിനിധികൾ പറഞ്ഞത്. 40 വർഷമായി ലീഗിന്റെ അക്കൗണ്ട് ശരിക്കും അക്കൗണ്ട് പരിശോധന നടക്കുന്നില്ല. ഒരു ഓഡിറ്റിംഗില്ല ഒരു സംഗതികൾക്കും ഏതെടുത്ത് പരിശോധിച്ചു വെച്ചാലും കത്തുകൊണ്ട് നെയാദിഷ നെയരാഷ്ട്രം തന്നെ എംഎസ്എഫ് ദേശീയ തലത്തിലേക്ക് കൊണ്ടുവിച്ചു. അത് നിലമ്പൂരിലെ സംസ്ഥാന പ്രസിഡന്റ് ജി പി അഷഫലിയുടെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി അദ്ദേഹം സ്വന്തം അക്കൗണ്ടിലേക്കാണ് ആ പണം എടുത്തിട്ടത്. വിതരണം ചെയ്യപ്പെട്ടിട്ടില്ല. അതൊന്നോ രണ്ടോ വോട്ടെടുത്ത് യു പി നമുക്ക് ഉത്തര നമുക്കറിയാലോ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഓരോ കൊലപാതകം ഉണ്ടാകുമ്പോൾ അവിടെ പോയിട്ട് വീടുകൾക്ക് സഹായം നൽകുന്നത് അവിടെ നിന്ന് ഫോട്ടോ എടുക്കും, ചന്ദ്രികയിൽ കൊടുക്കും, വിളിയാട്ട് ചുമ്മാതിരിക്കുന്നത് എടുത്തിരിക്കും. അങ്ങനെ തന്നെ ഇത് കണ്ട് അസഹ്യമായപ്പോഴാണ് ഞാൻ എന്റെ നാട്ടിൽ നിന്ന് തിരിച്ചു കത്തുവ കൊണ്ടിയിൽ നമുക്കറിയാം കത്തുവയിലെ ആ ഏറ്റവും കൂടുതൽ വൈകാരികമായ സംഭവം തന്നെ ഒരു വെള്ളിയാഴ്ച വിമാനം തിരിക്കും ബക്കറ്റ് വെച്ച് പിരിച്ചു ഓരോ യൂണിറ്റിന് 1000, 8000, 10000, 25000 നീങ്ങൾ വാങ്ങി അങ്ങനെ പുതുപ്പിച്ചപ്പോഴാണ് 39 ലക്ഷത്തി സംതിങ് രൂപ. അത് കേസത്തിൽ നിയമാവസ്ഥയാണ് കൊണ്ടുകൊടുത്തു വീണ്ടും പഞ്ചായത്ത് മണ്ഡലം ജില്ലാ കമ്മിറ്റിയിൽ. അരുണ്ട നിങ്ങൾക്കറിയണ്ടേ എത്ര ഗുരുതരമായ സംഗതിയാണ് ആ പണം. ഇത് ഒരു രൂപ പോലും കോഴിക്കോട്ടെ മേഖലയാക്കില്ല. പക്ഷേ ഓൺലൈൻ നോക്കുക പത്രത്തിൽ പോയി സോഷ്യൽ മീഡിയയിലും കൊടുത്ത പരസ്യപ്രകാരം 69 ലക്ഷം വിദേശത്ത് നിന്നുൾപ്പെടെ നോക്കണം ഒരു ചടങ്ങര സ്വദേശി രാജീവ് എന്ന ഒരു വ്യവസായി ആയിട്ട് 25000 ഓൺലൈൻ ഒപ്പിച്ച് അപ്പോഴാണ് എനിക്ക് അക്കൗണ്ടിനെ. പക്ഷേ ഞാനും തങ്ങളും കോഴിക്കോട്ടെ 5.5 ലക്ഷം രേഖ പോയി മാനേജർ പറയാനുള്ള വന്നിട്ട് പണം പരിശോധിക്കാൻ നോക്കുമ്പോൾ ബന്ധമാണ് 69 ലക്ഷത്തി സംതിങ് രൂപ അവിടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് എന്ന് ഞാൻ സ്റ്റേറ്റ്മെന്റ് എന്റെ കയ്യിലുണ്ട് സ്റ്റേറ്റ്മെന്റ്. എവിടെ ആ പണത്തിന്റെ കഥ ചോദിച്ചിട്ടില്ല. ഈ നിമിഷം വരെ വികസന താനൂരിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആ തെരഞ്ഞെടുപ്പ് കേന്ദ്രം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പോയി ജനങ്ങൾ ആ താനൂരിലെ ലീഗിന്റെ കോട്ടയാണല്ലോ വലിയ വികസനം തോറ്റപ്പോ വീട്ടിലിരിക്കാൻ അത് അതിന് നേരിട്ടില്ല. ആ പിരിച്ച പള്ളിയിൽ നിന്ന് പിരിച്ച പണമാണ് വിശ്വാസ സംഘടന പറയട്ടെ. ഞാനൊരു മുസ്ലിം
ഇസ്ലാം മത വിശ്വാസി വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞ നമ്മൾ പാർട്ടി ഒഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ ലീഗിന്റെ യോഗം തുടങ്ങാൻ സാധിച്ചത്. നിങ്ങൾക്കറിയണ്ടേ വിശ്വാസത്തിന്റെ കാര്യത്തിൽ അക്ക് മുസ്ലിം ലീഗിന്റെ ദേശീയ മുസ്ലിം ലീഗിന്റെ സ്ഥാപന നേതാവ് ഐ വിൽ കോൺ സീതത്തരമൻ പറഞ്ഞിട്ടുണ്ടായി. അന്നാണ് കേന്ദ്രീകരിച്ചായി മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് മദ്രാസിലൊരു യോഗം നടക്കുന്നത്. തലേന്ന് നേരത്തെ അവിടെ എത്തി പെട്ടെന്ന് കെ എം സിരി സാഹിബിന്റെ അശ്വസ്ഥത. അങ്ങനെ എന്താണ് നാളെ മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റിയുടെ കണക്ക് അവതരിപ്പിക്കണം. ഞങ്ങൾക്ക് ലീഗിന്റെ ചരിത്രമാണ്. അങ്ങനെ എന്താണ് പ്രശ്നം എന്ന് വിളിച്ച് കായികത്തെ പോലെ എത്തി അദ്ദേഹത്തെ ആശുപത്രി ഡോക്ടർ കാണിക്കണം. എന്താ സംഭവിക്കാൻ നോക്കപ്പോ പറ്റുന്നതല്ല പ്രശ്നം. അക്കൗണ്ടിൽ ഒരു രൂപയുടെ കുറവ്, അതാണ് കെ ടി ജലീസ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൊക്കെ അതേറെ ചർച്ചയ്ക്ക് വിജയമായി പോയി. ഒരു രൂപയുടെ വ്യത്യാസം കണക്കിലുണ്ടായപ്പോ അത് ലേഖനത്തിൽ അദ്ദേഹത്തിന് അത് സമാധാനിപ്പിച്ച കണക്കിരുന്ന് കണ്ടെത്തി. എന്നിട്ടാണ് ദേശീയ മുസ്ലിം ലീഗ് യോഗം ചെന്നൈയിൽ തുടങ്ങിയത്, മദ്രാസ് അന്നത്തെ മദ്രാസ് തുടങ്ങിയത്. ഞങ്ങൾ ലീഗ് അങ്ങനെയാണ്, അങ്ങനെ ലീഗാണ് കോണികൾ തീരുമാനം നടത്തിയ നിരവധി കഥകളാണ്. ഞങ്ങൾ പറയും ഇസ്ലാമിക വിശ്വാസികൾ പറയും ഹക്കും ബാത്തിലും. ഞങ്ങൾ മരണാനന്തര ഞങ്ങളെ വിശ്വാസം ഞങ്ങളെ ഭൂമി പള്ളിയിൽ പള്ളിയിലെ കത്തി മുന്നോ ഇത് വെക്കുമ്പോൾ ഞങ്ങൾ പറയുക കട ഏറ്റെടുക്കണം. കടമതിലൂടെ മരിച്ച മണ്ണിൽ സ്വർഗ്ഗമില്ല. ഞങ്ങൾ അനന്തര കുടുംബം കുടുംബം ഞങ്ങളെ ജീവിതാനന്തര ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾ പഠിച്ച ഒരു മതബോധമുണ്ട്. ഇത് വലിയൊരു ചോദ്യമാണ്. ഏതായാലും ഇസ്ലാമിക വിശ്വാസികൾ ഒരു കാര്യം തീരുമാനിക്കും. എനിക്ക് ഉറപ്പാണ് ലീഗിൽ ബംബിച്ച ഒരു താങ്കൾ പറയുന്ന പ്രകാരം നേരത്തെയും ഉന്നയിച്ചിരുന്നതാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ ആ അർത്ഥത്തിൽ ഇനി വരുന്നത് വിസ്ഫോടനത്തിന് നാളുകളാണ് എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് പി എസ് അലിയും നിങ്ങൾക്ക് കേൾക്കാമോ, നിരന്തരമായി ഇങ്ങനെ ശബ്ദത്തിൽ സാങ്കേതികമായ തടസ്സം കേൾക്കാം. അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ ശബ്ദം ക്ലിയർ അല്ലേ, പ്രശ്നമില്ലല്ലോ കേൾക്കുന്നത്. ശരിക്കും നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൽ നിന്നാണ് പ്രപ്റ്റഡായി പോയത്. അത് കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന്, അങ്ങനെ അറിയാവുന്ന കാര്യമാണ് ഇവിടെ നിന്ന് ഫാസിസത്തിനെതിരെ പോരാടാനായി അദ്ദേഹം കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോകുന്നു. എന്നിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ചകൾ വരുമ്പോൾ എന്താണ്, പാർലമെന്റിലെ ആബ്സെൻസ് ആണ്. അന്ന് ലീഗ് നേതാക്കളടക്കം ഷെയർ ചെയ്ത പല പോസ്റ്റുകളും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നിങ്ങൾ പാർലമെന്റിലേക്ക് പടരുമ്പോൾ ഞങ്ങൾ ബിരിയാണിയിലേക്ക് ചുരുങ്ങും എന്നുള്ളത് അത്ര ഹൃദയവേദനയോടുകൂടിയാണ് അവരത് ചെയ്തത്, സറ്റേരിക്കായിട്ടാണ് എങ്കിൽ പോലും. എന്നിട്ട് എന്ത് ചെയ്തു അദ്ദേഹത്തിന് തോന്നിയപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു ഇവിടെ മറ്റ് രാഷ്ട്രീയ കരുനീക്കങ്ങളുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് എന്തായി, ബിഗ് സീറോയായി. അപ്പോഴും എന്ത് ചെയ്തു, ഒരു പരിധിവരെ കൂടെ നിന്നവർ കൈയൊഴിയാൻ തുടങ്ങി. എന്താണ് എനിക്കറിയാവുന്നതാണ്, ഈ അവരുടെ സൈബർ അണികളടക്കം ആ ഘട്ടത്തിൽ കുഞ്ഞാപ്പയെ, അവരുടെ കുഞ്ഞാപ്പ എന്നാണല്ലോ പറയുക, തള്ളിപ്പറഞ്ഞു. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നു എന്നതിൻ്റെ ആദ്യ സൂചനകളായിരുന്നു യഥാർത്ഥത്തിൽ അന്ന് ലഭിച്ചത്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇതുവരെയുള്ള മടക്കം. കാരണം ഇതുവരെയുള്ള കുഞ്ഞാലിക്കുട്ടിയല്ല, ഏകഛത്രാധിപതിയായ കുഞ്ഞാലിക്കുട്ടിയല്ല, അനിഷേധ്യനായ അദ്ദേഹം അവകാശപ്പെട്ട പോലെ ഉള്ള നേതാവല്ല എന്ന തരത്തിലുള്ള സൂചനകളുടെ ആദ്യ ഫലങ്ങൾ കൂടിയാണ് വരുന്നത്. ശരിയല്ലേ അത്? അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധി, അദ്ദേഹത്തിന്റെ വാശികൾ ഒക്കെ അല്ലേ ആയിരുന്നില്ലേ? അല്ല അരുൺ, ഇപ്പം യൂസഫ് പഠനിലും തന്നെ ഈ മുസ്ലിം ലീഗിന്റെ ഒരു വിശുദ്ധമായ പാരമ്പര്യത്തെ കുറിച്ച് വളരെ ദീർഘമായി ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ സംസാരിച്ചു. അതിൽ അല്ല, എന്തായാലും ഇനി അതേക്കുറിച്ച് നമുക്കൊരു ഡിസ്പ്യൂട്ട് വേണ്ട. രണ്ടാമത്തെ വിഷയം അരുൺ, ഇത് കുഞ്ഞാലിക്കുട്ടിയെ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് മുസ്ലിം ലീഗ് അല്ല കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും വ്യക്തി കേന്ദ്രീയമാകുന്നതിനോട് ആർക്ക് യോജിപ്പില്ല. അത് അത് കുഞ്ഞാലിക്കുട്ടി പാർലമെന്റിൽ മത്സരിച്ചോ വേങ്ങരയെ മത്സരിച്ചോ എന്നുള്ളതല്ല, അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അരൂർ എം എൽ എ ആരിഫും ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ അവരുടെ ഒരു കൺവീനിയൻസിന് എടുക്കുന്ന ഇന്നയാൾ പാർലമെന്റ് ഇന്നയാൾ അസംബ്ലിയിൽ ഉണ്ടാവണം എന്നുള്ളതൊക്കെ ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അല്ല ആ ഒരു സാഹചര്യം. ഇപ്പോ അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒറ്റപ്പെട്ട ആ സംഭവം കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ കരിയറുമായി വ്യത്യാസമുണ്ട്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ ലീഗിന്റെ ഔദ്യോഗികമായ തീരുമാനങ്ങളാവുക, തങ്ങളത് പത്രസമ്മേളനം നടത്തി പറയുക, ആ ഒരു രീതി മാറുകയാണോ, അതിന് മാറ്റം വരികയാണോ, അങ്ങനെ ഒരു സൈൻ ഉണ്ടാവുകയാണോ? അരുൺ, കേരളത്തിലെ എല്ലാ പാർട്ടികളും ഒരു ട്രാൻസിഷന് വിധേയമാവുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വിലയിരുത്തലാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് മുസ്ലിം ലീഗിൽ അമിതമായ പ്രാധാന്യം ലഭിക്കുമ്പോൾ ആ പാർട്ടിയോട് തീരുമാനങ്ങൾ എടുക്കുന്ന കുഞ്ഞാലിക്കുട്ടിയാണത്. ഇവിടെ യൂസഫ് പടനിലം പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിന്റെ അവസാനത്തെ വാക്ക് പാണക്കാട് തങ്ങന്മാരാണെന്നുള്ള ഒരു ഒരു കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. അപ്പം ഇതിൽ രണ്ട് വിഷയങ്ങളാണ്. പക്ഷേ ഈ നേരത്തെ പ്രേംകുമാർ സൂചിപ്പിച്ച പോലെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ സ്ട്രാറ്റജിസ്റ്റ് ആവാം, അതല്ലെങ്കിൽ ക്രൈസിസ് മാനേജർ ആവാം, പക്ഷേ അദ്ദേഹം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണ വിധേയനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു, അതിനെ അതിജീവിച്ച ആളായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ല, ഞാൻ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പറയാനോ, അതല്ലെങ്കിൽ യൂസഫ് പടനിലം ഇവിടെ
ഉന്നയിച്ച വ്യക്തിപരമായ ആക്ഷേപങ്ങൾ അതൊക്കെ നമ്മുടെ ഒരു ചർച്ച, കാരണം ലീഗിന്റെ പ്രതിനിധി ഈ ചർച്ചയില്ലാത്ത കൊണ്ട് അതൊക്കെ ഒരു ഏകപക്ഷീയമായ ആരോപണങ്ങളായി മാറുകയാണ്. അതെ, അത് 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 പരിഹരിക്കാൻ രാവിലെ മുതൽ നിരന്തരമായി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആരും സഹകരിച്ചില്ല എന്നുള്ള ആവർത്തിച്ച് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അരുൺ അരുൺ പറയുന്ന ഒരു വിഷയം മുസ്ലിം ലീഗിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നു, ഉണ്ടാവട്ടെ. ഇപ്പൊ ഇന്ന് മുനീർ പറഞ്ഞല്ലോ, ഇവിടെ ഈ പാർട്ടിയിൽ ചർച്ചകൾ ഉണ്ടാവുന്നുണ്ട്, ഒരു ട്രാൻസിഷന്. അത് കേരളത്തിലെ എല്ലാ പാർട്ടിയിലും ഉണ്ട്. കേരളത്തിൽ സി പി എമ്മിന്റെ ഉന്നതരായ ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ എല്ലാ ആമർശങ്ങളും കവിതയിലൂടെ സംവേദിപ്പിച്ച ഒരു ദിവസം കൂടിയാണ് കടന്നുപോയിരിക്കുന്നത്. അറിയാമല്ലോ, അതിന് അതിന് കൃത്യമായി മറ്റൊരു സഖാവ് കവിതയിലൂടെ മറുപടി പറയുകയും ചെയ്യുന്ന ഏറ്റവും ഒരു സി പി എം പോലെ ഒരു പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതികരണങ്ങളും സംവാദങ്ങളും ഒക്കെ സി പി എമ്മിലുണ്ട്. ലീഗിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് അത് നമ്മളൊരു ഒരു പോസിറ്റീവായിട്ട് കണ്ടാ പോരെ. അപ്പോൾ ഈ ഈ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള ഈ പടയൊരുക്കം, കുഞ്ഞാലിക്കുട്ടിയുടെ അടിവേര് ഇളകുന്നത്, ഏകാധിപത്യ പ്രവണതകൾ നശിക്കുന്നത് ലീഗിനെ സംബന്ധിച്ചൊരു പോസിറ്റീവ് സൈൻ ആണ് എന്നാണ് അങ്ങ് ചുരുക്കം വാക്കുകളിൽ പറഞ്ഞു വെച്ചത്? അല്ല അല്ല അല്ല, അങ്ങനെയല്ലേ. സി പി എം അത് മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി പറയുന്നതും ലീഗിനകത്ത് ആ പാർട്ടിക്കകത്തുള്ളിൽ ഉണ്ടാവുന്ന അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സമന്വയങ്ങളും തീരുമാനങ്ങളും ഒക്കെ മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തുമായി ബന്ധപ്പെടുത്തി ഇവിടെ ചർച്ച ചെയ്യുമ്പോഴാണ് അരുൺ പറയുന്ന ഏകാധിപത്യമൊക്കെ ഉണ്ടാവുന്നത്. കുഞ്ഞാലിക്കുട്ടി, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ ഏറ്റവും അനിക്ഷേദ്യരായ ഒരു നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഫാസിസ്റ്റുകളും സി പി എമ്മും അദ്ദേഹത്തെ നിരന്തരമായി വേട്ടയാടി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ശരി, അതിന്റെ ചരിത്രമൊക്കെ നമ്മൾ കണ്ടതാണ്, അതിന്റെ ചരിത്രമൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ അങ്ങനെ വരാം, സമയ പരിമിതി ഉള്ളത് കൊണ്ട് കൂടിയാണ്. ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോൾ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, സംഘടനാ തലത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ലീഗ് അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എന്താണ് ഉണ്ടായത് നമ്മൾ കാണുകയും ചെയ്താണ്. ഇപ്പോൾ ഈ തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് മാത്രം യഥാർത്ഥത്തിൽ ഇത് ഭേദപ്പെട്ടു പോകുന്നതാണോ, അങ്ങനെ കാണാമോ? ഒരു തരത്തിലും ഭേദപ്പെട്ട് പോവില്ല. പക്ഷേ ഈ ചർച്ചയിലൊക്കെ ലീഗിന്റെ ആയിരുന്നാലും യു ഡി എഫിന്റെ ആയിരുന്നാലും കോൺഗ്രസിന്റെ ആയിരുന്നാലും പ്രതിനിധികൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതേ, അതാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഇപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ എം പി ആയിരുന്ന ആളുകൾ മത്സരിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ വടകരയിൽ അട്ടിമറി വിജയത്തിലൂടെ ജയിച്ച കെ മുരളീധരൻ നേമത്ത് മത്സരിച്ചിട്ടുണ്ട്. ആരും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. ഇത് അങ്ങനെയല്ലല്ലോ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാറി മാറി മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയല്ലല്ലോ. അത് എന്റെ മാന്യസുഹൃത്തിന് അറിയാത്തതുകൊണ്ടല്ല. ജി സുധാകരന്റെ കവിതയൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്നു എന്നുള്ളത്, ഇത്തരത്തിൽ എന്താ പറയാ, ഇത്തരത്തിൽ കാര്യങ്ങളെ കാണുന്ന ലീഗിൻ്റെ ഉള്ളിൽ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്ന ആളുകളെ സുധാകരന്റെ ജി സുധാകരന്റെ കവിത 10 എടുത്ത് വായിപ്പിക്കണം, അതാണ് അവർക്കൊക്കെ കൊടുക്കേണ്ട ശിക്ഷ. ജി സുധാകരൻ സി പി എമ്മിന്റെ നേതാവ് തന്നെയാണ്, അതേപോലെ കവിതയെ പറ്റിയാണ് പറയുന്നത്, 10 ദിവസം വെച്ച് വായിപ്പിക്കണം, അതാണ് വേണ്ടത്. ഈ അതിജീവിച്ച നേതാവാണ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്നതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താ പറയുക, ഈ അതിജീവിച്ചാന്ന് പറയുമ്പോൾ ഉടനെ ആളുകൾക്ക് വേറെ കുറെ ചിത്രങ്ങൾ മനസ്സിലേക്ക് വരുന്നേ, വളരെ ദയനീയമായ ചിത്രങ്ങൾ വരും. അതിജീവിച്ച എന്ന് പറയുന്നത് ധീരോദാത്തവും നല്ലതുമായ കാര്യങ്ങളായിരിക്കണം അതിജീവിക്കേണ്ടത്. ഐസ്ക്രീം കേസ്, ആ സ്ത്രീയുടെയും കുഞ്ഞിന്റെയും മുഖമൊക്കെയാണ് പുറത്തേക്ക് വരിക. അതുകൊണ്ട് ദയവ് ചെയ്ത് യു ഡി എഫിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ പ്രതിനിധി അതിജീവിച്ച ആളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ട് ഒരു പക്ഷേ, ഞാനതാ പറയുന്നത്, കുഞ്ഞാലിക്കുട്ടിയിലുള്ള സ്ട്രാറ്റജിസ്റ്റ് അദ്ദേഹത്തിന്റെ എല്ലാവിധ കണക്ഷൻസും ഉപയോഗിച്ചുകൊണ്ട് പാണക്കാട് കുടുംബത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു പക്ഷേ 2 ഗ്രൂപ്പുകളൊക്കെ ആക്കി കുറച്ച് സമയം കൂടെ പിടിച്ചു നിന്നേക്കാം. അത് കുറച്ച് സമയത്തേക്കുള്ള പിടിച്ചു നിൽക്കൽ മാത്രമാണ്, കാര്യങ്ങൾക്ക് ഒന്നിനും പിറകോട്ട് പോകാൻ പറ്റില്ല. ലീഗിന്റെ അകത്ത് നടക്കുന്ന ഈ നവീകരണം സ്വാഭാവികമായും കോൺഗ്രസിന്റെ അകത്തേക്കും റിഫ്ലക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലുള്ള മുതിർന്ന തലമുറ കുഞ്ഞാലിക്കുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. താഴെയുള്ള ആളുകൾക്ക് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള അവരുടെ അവസ്ഥ വളരെ എന്താ പറയുക പരിതാപകരമായതുകൊണ്ട് ഒന്നും ചെയ്യാൻ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. എന്തായിരുന്നാലും യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ എല്ലാ പാർട്ടികളിലും ചേഞ്ചസ് വരികയാണ്. ആ ചേഞ്ച് ലീഗിനകത്തേക്ക് വരുന്നു. ഇപ്പൊ 3 എന്നുള്ള നിബന്ധന കൊണ്ടുവന്ന പാർട്ടിയാണ് ലീഗ് ഇത്തവണ. കോൺഗ്രസ് കൊണ്ടുവന്നിട്ടില്ല, ഇടതുപക്ഷം കൊണ്ടുവന്നു, ലീഗ് കൊണ്ടുവന്നു, കോൺഗ്രസിന് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല, കുറെ കാലത്തിനടിക്ക് ആദ്യമായിട്ട് സ്ത്രീകൾ മത്സരിച്ചു. അങ്ങനെ പോസിറ്റീവായ ചേഞ്ചസ് വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. അതിന്റെ റിഫ്ലക്ഷനാണ് ഇത്. ആ റിഫ്ലക്ഷന്റെ വഴിക്കേ പോകാൻ പറ്റുള്ളൂ ഇത്തവണ. വളരെ നന്ദി, സമയപരിമിതി കൊണ്ട് കൂടിയാണ്. വളരെ നന്ദി ഡോക്ടർ പ്രേംകുമാർ, ഒപ്പം അഡ്വക്കേറ്റ് പി എ സലീം, യൂസഫ് പടനിലം ഈ ഘട്ടത്തിൽ സഹകരിച്ചതിന് വളരെ നന്ദി.